Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, ഹരേ കൃഷ്ണ. കേൾക്കാൻ സാധിക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ മാതാജി. ഡിസ്റ്റർബൻസ് ഉണ്ടോ? ഹരേ കൃഷ്ണ മാതാജി. കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. ശ്രീചൈതന്യ മനോഭിഷ്ടം സ്ഥാപിതം സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സ്വപദാന്തികം ശ്രീഗുരോ ശ്രീയുത പദകമലം ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥനിധം താം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണ പാദാലളിതാ ത്രിവിശാഖാനിധം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാമം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി. നമാമം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ജയപതാക സ്വാമിൻ ഇതി നാമിനേ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനി ഗൗരകഥാദാമതായ നഗരഗ്രാമധാരിണി ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാകോവിൻ ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ കുറവ് ആൾക്കാരാണ് ഇന്ന് ജോയിൻ ചെയ്തിട്ടുള്ളത്. ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്യണോ ക്ലാസ് തുടങ്ങാനായിട്ട്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഒന്നാമത്തെ അധ്യായമാണ് വീണ്ടും പഠിക്കാൻ പോകുന്നത്. നമ്മൾ എല്ലാ ശ്ലോകമാണ് കവർ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. അപ്പൊ ഇതുവരെ ക്ലാസ്സിൽ കയറാത്ത ആൾക്കാർക്കാണെന്നുണ്ടെങ്കിലും ഇതൊരു മുഴുവൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാത്ത ആൾക്കാർക്കും ഇതൊരു റിവിഷൻ മാതിരി ഉണ്ടാവും. നിങ്ങൾ ഒരു ഇത് പഠിച്ചു കഴിഞ്ഞതാണല്ലോ, അതുകൊണ്ട്. അപ്പൊ ഇത് ആദ്യത്തെ അദ്ദേഹത്തിന്റെ പേരെന്താണ്? അർജുന വിഷാദ യുദ്ധം, അല്ലെങ്കിൽ കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം. അർജുന വിഷാദ യോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? വിഷാദാണ് അർജുനന്, അല്ലെ? അർജുനൻ എന്തുകൊണ്ടാണ് യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറയുന്നത്, അതിന്റെ കാരണങ്ങളാണ് നമ്മൾ ഇവിടെ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഈ ഭഗവത്ഗീത ആരാണ് പറഞ്ഞത്? ഹരേ കൃഷ്ണ. ആരോടാ പറഞ്ഞതാണ് ഭഗവത്ഗീത? ഭഗവാൻ അർജുനനോട് പറഞ്ഞതാണ്, അല്ലെ? ഏത് സന്ദർഭത്തിലാണ് ഇത് പറഞ്ഞിട്ടുള്ളത്? യുദ്ധസമയത്ത് അർജുനന് യുദ്ധം ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞപ്പോ ആണ്, അല്ലെ? അപ്പൊ അർജുനന്റെ ആരായിരുന്നു ഭഗവാൻ ഇവിടെ ഈ യുദ്ധക്കളത്തില്? തേരാളിയായിരുന്നു, അല്ലെ? തേരാളി അല്ലെങ്കിൽ സാരഥിയായിരുന്നു. അതുകൊണ്ടാണ് പാർത്ഥസാരഥി എന്ന് പറയുന്നത് ഭഗവാന് ആയിരുന്നു ഇവിടെ പറയുന്നത്. അപ്പോ ഇവിടെ നമ്മൾ എന്താ പറയുന്നത്? ഇതാരാണ് ഈ പുസ്തകം നമ്മൾ പഠിക്കുന്നത്? ഭഗവത്ഗീത യഥാരൂപമാണ്. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ സ്ഥാപകാചാര്യനായിട്ടുള്ള കൃഷ്ണ കൃപാമൂർത്തി ദിവ്യപൂജ്യ ശ്രീമദ് A.C. ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദരുടെ വ്യാഖ്യാനത്തിന് അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ പുസ്തകം ഉള്ളത്. അപ്പൊ ഇതിലെ വ്യാഖ്യാനങ്ങൾ, അതായത് ഭാവാർത്ഥമൊക്കെ എഴുതിയിട്ടുള്ളത് ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദരാണ്. അദ്ദേഹത്തിന്റെ ചെറുപ്പത്തിലെ പേര് അഭയചരൺ ആയിരുന്നു. നമ്മള് ഫസ്റ്റ് ലെവൽ 1 നമ്മൾ സ്റ്റോറി പറഞ്ഞു, അല്ലെ, അദ്ദേഹത്തിനെ പറ്റിയിട്ട്. അപ്പൊ അദ്ദേഹമാണ് കൃഷ്ണ കൃപാമൂർത്തി എന്നാണ് പറയുന്നത്. ആലോചിച്ച് നോക്കുക, അത്രയും ശുദ്ധ ഭക്തനായിരുന്നു പ്രഭുപാദ. പൂർണ്ണമായും എന്താണ് ഭഗവാന് വേണ്ടി സമർപ്പിച്ച ജീവിതം നടത്തിയ ഒരാളാണ്. അത് അദ്ദേഹം മരിക്കുന്ന ആ സന്ദർഭത്തിൽ പോലും ഭാഗവതത്തിന് ട്രാൻസ്ലേഷൻ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അത്രയും വയസ്സായി കഴിഞ്ഞു കഴിഞ്ഞാലും പൂർണ്ണമായും
അതും രാത്രി 2 മണിക്കൂർ മാത്രമാണ് പ്രഭാത ഉറങ്ങാറുള്ളത് എന്നാണ് പറയുന്നത്. 12 മണി തൊട്ട് ഒരു 2 മണി വരെ. അതിനുശേഷം ബാക്കിയുള്ള സമയം മുഴുവൻ ഭാഗവതം ട്രാൻസ്ലേറ്റ് ചെയ്യും. അങ്ങനെയായിരുന്നു. അദ്ദേഹം ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അത് 12 വർഷത്തിലാണ് ഇത്രയും പുസ്തകങ്ങളും എഴുതിയിട്ടുള്ളത്. അത്രയും വരിഷ്ഠനായിട്ടുള്ള ഒരു വൈഷ്ണവനായിരുന്നു ആര്? പ്രഭുപാദ. പ്രഭുപാദ്. ഈ മംഗളാചരണം എന്ന് പറയുന്നത് നമ്മള് ഇവിടെ സ്ഥിരം നമ്മൾ ഗുരുവന്ദനം നമ്മൾ പറയുന്നതാണ്. അത് നിങ്ങൾക്ക് ഇതില് നിങ്ങളുടെ പുസ്തകത്തിൽ ഭഗവത്ഗീതയിലുണ്ട്. അവതാരിക ഭാഗത്തൊക്കെ ഞാൻ നോക്കിയിട്ടും. അപ്പൊ വേണമെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാം കേട്ടോ. അത് പഠിക്കാം നിങ്ങൾക്ക്. ഇത് ആദ്യത്തെ ഇതെന്ന് പറയുന്നത് നമ്മൾ ഷഡ്ഗോസ്വാമി എന്ന് പറഞ്ഞിട്ട്, ഗോസ്വാമികൾ എന്ന് പറഞ്ഞിട്ട് 6 പേരാണ്. അവർക്കാണ് നമസ്കാരം പറയുന്നത്. അതിനുശേഷം ഇത് ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ എന്ന് പറയുന്നത് ഈ ഭക്തി വേദാന്ത സ്വാമികൾക്ക് നമ്മൾ പറയുന്നതാണ്. ഗുരുവിന് വന്ദനം കൊടുക്കുന്നതാണ്. അതിനുശേഷം എന്താണ്? ഭഗവാന് ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത എന്നുള്ളതാണ്. പിന്നെ രാധാദേവിക്കാണ് തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനീശ്വരി എന്ന് പറയുന്നത്. വൃഷഭാനുവിന്റെ സുതയായിട്ടുള്ള രാധാദേവിക്കാണ് ഇവിടെ വന്ദനം പറയുന്നത്. അതിനുശേഷമാണ് പഞ്ചതത്വം. അത് നിങ്ങൾക്ക് ഇപ്പോൾ ഒരുമാതിരി അറിയുണ്ടാവും അല്ലേ? ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ അദ്വൈത ഗദാധര ശ്രീവാസ. എപ്പോഴും നമ്മള് ഹരകൃഷ്ണ മന്ത്രം ജപിക്കുന്നതിന് മുമ്പ് ചൊല്ലുന്നതാണ്. അത് പഞ്ചതത്വം എന്നാണ് പറയുക. അതില് ചൈതന്യ മഹാപ്രഭു ആണ് ഭഗവാന്റെ അവതാരമായിട്ട് വരുന്നത്. നിത്യാനന്ദ പ്രഭു ആണ് ബലരാമന്റെ അവതാരമായിട്ട് വരുന്നത്. പിന്നെ വരുന്നതാണ് അദ്വൈത ഗദാധര എന്ന് പറയുന്നത്. അദ്വൈത ഗോസ്വാമി ആചാര്യ, അദ്വൈത ആചാര്യ എന്ന് പറയുന്നത് ശരിക്കും മഹാവിഷ്ണുവിന്റെയും ശിവന്റെയും മഹാദേവന്റെയും ഒരുമിച്ചുള്ള അവതാരമായിട്ടാണ് പറയുക അദ്വൈത ആചാര്യര്. ഇനി ഗദാധര എന്ന് പറയുന്നത് രാധാദേവിയുടെ തന്നെ ഒരു രൂപമായിട്ടാണ് പറയുന്നത്. ഈ വാസാദി എന്ന് പറയുന്നത് ഭക്തന്റെ രൂപത്തിൽ വരുന്നതാണ്. അവര് ആണ് നാരദര് ആയിട്ട് വരുന്നത്. അപ്പൊ ഈ ഭഗവാന്റെ കൃഷ്ണലീലയിൽ ആരൊക്കെ ഉണ്ടോ അതിലെ ഒരുമാതിരി എല്ലാവരും തന്നെ നമ്മൾക്ക് ഈ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലയിലും കാണാം. പേരുകൾ വ്യത്യസ്തമായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ അവർക്കാണ് നമ്മൾ നമസ്കാരം പറയുന്നത്. എപ്പോഴും ഈ ഹരകൃഷ്ണ മന്ത്രം ജപിക്കുന്നതിന് മുമ്പ് അവരെയാണ് പഞ്ചതത്വം എന്നാണ് പറയുക. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ ഹരേ ഹരേ. അപ്പൊ വേണ്ടവർക്ക് ഭഗവത്ഗീത പുസ്തകം നോക്കി ഇതൊക്കെ ബൈഹാർട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ശ്രീല പ്രഭുപാദരുടെ അഭിപ്രായത്തില് എന്താണ് ഗീത എന്നുള്ളതാണ്. ഭഗവത്ഗീത എന്താണ്? ഗീത ഒരു അടിസ്ഥാന പ്രബോധന ഗ്രന്ഥമാണ്. പ്രബോധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾക്ക് അതീന്ദ്രിയമാണ് അല്ലെ? ഭഗവാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് നമ്മളെ ഉദ്ബോധിപ്പിക്കുക, നമ്മളെ മനസ്സിലാക്കിക്കുക, നമ്മളെ പഠിപ്പിക്കുക എന്നാണ് അർത്ഥം. അപ്പൊ ഇത് നമ്മൾക്ക് എന്താണ് യഥാർത്ഥത്തിൽ നമ്മളുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ഗ്രന്ഥമാണ് എന്ത്? ഭഗവത്ഗീത എന്ന് പറയുന്നത്. അപ്പൊ ഇനി അതെങ്ങനെ പഠിക്കണം? ഭഗവത്ഗീത വളരെ ശ്രദ്ധയോടെ പഠിക്കണം. അത് നമ്മുടെ ബാഹ്യപ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ സഹായിക്കും. അതാണ്. അപ്പൊ ഭഗവത്ഗീത എന്തിനാണ് നമ്മളെപ്പോലുള്ള ആൾക്കാർ പഠിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാല് എന്താ പറയുന്നത്? നമ്മളുടെ ശരിക്കും ഭഗവാന്റെ അടുത്ത് എത്തുക എന്നുള്ള ലക്ഷ്യം ആണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അതിനൊപ്പം തന്നെ നമ്മളുടെ ജീവിതത്തില് നമ്മുടെ ബാഹ്യ പ്രവർത്തനങ്ങൾ, നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളെ, നമ്മൾക്ക് ദേഷ്യം വരുന്നത്, സന്തോഷം ഓവറായിട്ട് വരുന്നത്, അറ്റാച്ച്മെന്റ് അല്ലെ, ഓവർ അറ്റാച്ച്മെന്റ്, ഇതെല്ലാം എങ്ങനെ കൺട്രോൾ ചെയ്യണം എന്ന് നമ്മളെ പഠിപ്പിക്കും ഭഗവത്ഗീത. അപ്പൊ എങ്ങനെ ഒരു നല്ല മനുഷ്യനായിട്ട് ജീവിക്കണം എന്ന് നമ്മളെ പഠിപ്പിക്കും ഭഗവത്ഗീത. അതാണ് അതിന്. വേറെ ഒന്നും നമ്മൾ ചെയ്തില്ല. ഭഗവാന്റെ അടുത്ത് പോവാൻ എനിക്ക് താല്പര്യമില്ല, ഓക്കെ ഞാൻ ഇങ്ങനെ തന്നെ ഇരുന്നോളാം എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും എങ്ങനെ ഒരു നല്ല മനുഷ്യനാവാം, എങ്ങനെ 10 പേരോട് സൗഹാർദ്ദമായിട്ട് നമുക്ക് പെരുമാറാനായിട്ട് സാധിക്കും, എങ്ങനെ ഒരു നല്ല പെരുമാറ്റമാണ് നമ്മളുടെ നിന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട് സാധിക്കും. ഇതെല്ലാം എന്താണ്? ഭഗവത്ഗീത നമ്മളെ പഠിപ്പിക്കും എന്നുള്ളതാണ്. ഒരാൾ തത്വചിന്തയുടെ ഒഴുക്ക് മനസ്സിലാക്കണം, ഒറ്റയ്ക്കല്ല. അപ്പൊ നമ്മൾ എന്താ എപ്പോഴും മനസ്സിലാക്കേണ്ടത്? നമ്മൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വരുമ്പോൾ ജനിക്കുമ്പോൾ ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ നമ്മൾ ഫോം ആവുന്നത് കറക്റ്റ് ആണ്. ഒരു അമ്മയിൽ ത്രൂ ആണ് നമ്മൾ വരുന്നത്. പക്ഷെ നമ്മൾ വരുന്നത് തനിച്ചാണ്, നമ്മൾ ആരെയും കൂടെ കൊണ്ടുവരുന്നില്ല അല്ലെ? ഇല്ല. അതുപോലെ തിരിച്ചു പോകുമ്പോഴോ നമ്മൾ ആരെയും കൂട്ടിയിട്ട് പോകുന്നുമില്ല, തനിച്ചാണ് പോകുന്നത്. തനിയുള്ള ഒരു യാത്രയാണ്. ഓരോ ആക്സിഡന്റില് ഒരു 30 പേര് മരിച്ചു കഴിഞ്ഞാൽ കൂടി അവരെ യാത്ര തനിച്ചാണ്, തനിയാണ് പോകുന്നത്. ആരെയും കൂട്ടിപ്പിടിച്ചിട്ടല്ല പോകുന്നത് അല്ലെ? അവർക്ക് പരസ്പരം ബന്ധം കൂടി ഉണ്ടാവില്ല അങ്ങനത്തെ ഒരു സന്ദർഭങ്ങളിൽ. അപ്പൊ എന്താണ് മനസ്സിലാക്കേണ്ടത്? പക്ഷേ നമ്മൾ തനിച്ചല്ല എന്നാണ് ഭഗവത്ഗീത നമ്മളെ പഠിപ്പിക്കുന്നത്. എന്താ കാരണം? നമ്മുടെ കൂടെ എപ്പോഴും ആരാണുള്ളത്? പരമാത്മാ രൂപത്തിൽ ഭഗവാൻ നമ്മളുടെ കൂടെയുണ്ട്. നമ്മളുടെ സുഹൃത്തായിട്ട് എത്രയോ ജന്മങ്ങളായിട്ട്, നമ്മൾ എത്ര ജന്മങ്ങൾ കഴിഞ്ഞു പോയോ, ഇനി എത്രയും ജന്മം വരാനുണ്ടോ, നമ്മളെ വിട്ടുപോകാത്ത സുഹൃത്തായിട്ടുള്ളത് ആരാണ്? ഭഗവാനാണ്. ആ ഭഗവാനാണ് നമ്മളെ കുറിച്ച് എല്ലാം അറിയുന്നത്, നമ്മളെക്കാൾ കൂടുതൽ. കാരണം നമ്മൾക്ക് ഈ ജന്മത്തിലെ കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ. ഭഗവാന് കഴിഞ്ഞ ജന്മത്തിലും അതിന്റെ മുമ്പത്തെ ജന്മത്തിലും നമ്മൾ എന്താണ് ചെയ്തതെന്ന് അറിയാം.
ഇനി അടുത്ത നിങ്ങളുടെ പ്രവൃത്തി നമ്മൾ എന്താണ് മനസ്സിൽ വിചാരിക്കുന്നത് എന്ന് പോലും ഭഗവാൻ പറയാണ്ട് തന്നെ ഭഗവാൻ അറിയും അല്ലേ? അപ്പൊ അങ്ങനെയാണ്. അതുകൊണ്ടാണ് അപ്പൊ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണ്? എപ്പോഴും നമ്മളുടെ കൂടെ ഭഗവാനുണ്ട്, നമ്മൾ ഒറ്റയ്ക്കല്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് ഈ ജീവിതത്തിലെ ഏത് സാഹചര്യങ്ങളും നമുക്ക് നേരിടാനായിട്ട് സാധിക്കും. കാരണം നമ്മളെ വിട്ട് ഭഗവാൻ പോവില്ല, വേറെ ആര് വിട്ടിട്ട് പോയാലും എന്നുള്ളത്. ഭഗവാൻ കൃഷ്ണന്റെ കാരുണ്യം. ശങ്കരാചാര്യർ ഗീതയെ അമൃതത്തിന്റെ നദിയായിട്ടാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ പറഞ്ഞതാണല്ലേ, ഗീതാമൃതം പുണ്യം എന്നാണ് വരിക ആ ശ്ലോകം. അപ്പൊ അതിൽ എന്താ പറയുന്നത്? ശങ്കരാചാര്യർ ഗീതയെ എന്തായിട്ടാണ്? അമൃതമാണ്. അമൃതം എന്തിനു വേണ്ടിയിട്ടാണ്? ശരിക്കും നമ്മൾക്കറിയാം അല്ലെ, നമ്മൾ സമുദ്രം കടഞ്ഞ് അമൃതം ആരാണ്? ധന്വന്തരി മൂർത്തിയാണ് കൊണ്ടുവന്നത്, മോഹിനി മൂർത്തിയാണ് അത് എല്ലാവർക്കും കൊടുത്തതെന്നൊക്കെ അറിയാം. എന്തിനു വേണ്ടിയിട്ടാണ് ദേവന്മാർ അമൃതം ചോദിച്ചത്? ഹരേ കൃഷ്ണ, ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? അമൃതത്തിന്റെ ഗുണം എന്താണ്? അമരത്വം കിട്ടാൻ. അമരത്വം, നമ്മൾ മരിക്കില്ല അല്ലെ, അതാണ്. അപ്പൊ എന്താണ്? അപ്പൊ ഗീതയെ എന്തുകൊണ്ടാണ് അമൃതത്തിന്റെ നദിയായിട്ട് വിശേഷിപ്പിക്കുന്നത്? ഭഗവത്ഗീത പഠിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ അടുത്തേക്ക് എങ്ങനെ പോവാം? ഈ എന്താണ് ജനന മരണ വാർദ്ധക്യ രോഗങ്ങളിൽ നിന്ന് നമ്മൾക്ക് എങ്ങനെ രക്ഷപ്പെട്ട് ഭഗവാന്റെ ആത്മീയധാമത്തിലേക്ക് പോവാം എന്നുള്ളതാണ് ഭഗവത്ഗീത നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ശങ്കരാചാര്യർ ഗീതയെ എന്തെന്ന് പറയുന്നത്? അമൃതത്തിന്റെ നദിയാണ്. ഗീത മര്യാദയ്ക്ക് പഠിച്ച് അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് അത് വേണം കേട്ടോ. ഇത് വെറുതെ വായിച്ചു പോയിട്ട് കാര്യമില്ല. അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് പിന്നെ ഈ ഭൗതിക ലോകത്തേക്ക് തിരിച്ചു വരേണ്ട ആവശ്യമില്ല. അതാണ് അമൃതത്തിന്റെ നദി എന്ന് പറയുന്നത്. മഹാഭാരത ചരിത്രം. ഇനി എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ, ഇതിലത്തെ എന്തൊക്കെയാണ് ഈ ഭഗവത്ഗീത നമ്മളെ പഠിപ്പിക്കുന്നത് എന്നുള്ളത് പറയുകയാണ് ഇവിടെ. ആദ്യം എന്താണ്? മഹാഭാരത ചരിത്രമാണ്. ഇനി അർജുനൻ യുദ്ധം ചെയ്യാൻ നിഷേധിക്കുകയാണ് അല്ലെ. അപ്പോ അർജുനൻ യുദ്ധം ചെയ്യാൻ നിഷേധിക്കുന്ന അവസരത്തിലാണ് ഭഗവാൻ കൃഷ്ണൻ ഗീത ഉപദേശിക്കുന്നത്. ഇനി മഹാഭാരത ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തുടങ്ങുന്നത് ശന്തനു മഹാരാജാവിലാണ്. ഓക്കെ, ശന്തനു മഹാരാജാവിന് ഗംഗാദേവിയിൽ ഉണ്ടാവുന്ന പുത്രനാണ് ഭീഷ്മർ എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ കഥയൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ് അല്ലെ, നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടും ഉണ്ടാവും. ഗംഗാദേവിയോട് അഭ്യർത്ഥിക്കും ശന്തനു മഹാരാജാവ് എങ്ങനെ കല്യാണം കഴിക്കണം എന്ന് പറയുമ്പോൾ ഗംഗാദേവി എന്ത് പറയുന്നു? കണ്ടീഷൻ വെക്കുകയാണ് അല്ലെ. എന്താ വെക്കുന്നത്? ക്വസ്റ്റ്യൻ ചോദിക്കരുത് ഞാൻ എന്ത് ചെയ്താലെന്ന്. പക്ഷെ ആദ്യത്തെ 7 പുത്രന്മാരെയും ജനിച്ച ഉടനെ തന്നെ ഗംഗാനദിയിൽ മുക്കിക്കൊല്ലുകയാണ് ചെയ്യുന്നത്, നദിയിൽ. അപ്പൊ അത് വളരെ സങ്കടപ്പെട്ട് ഭീഷ്മർ ജനിക്കുമ്പോൾ ശന്തനു മഹാരാജാവ് ചോദിക്കും ഗംഗയുടെ അടുത്ത്, എന്താണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന്. അപ്പൊ ഗംഗ വിട്ടുപോവാണ്. പക്ഷെ എന്താ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഭീഷ്മരെയും കൂട്ടിയിട്ട് പോകുന്നുണ്ട്. ഗംഗയുടെ കൂടെ വിടുകയാണ് ശന്തനു. അത് കഴിഞ്ഞ് ഒരു പ്രായം എത്തി എല്ലാ വിദ്യകളും അഭ്യസിപ്പിച്ചതിന് ശേഷമാണ് ശന്തനു മഹാരാജാവിന്റെ അടുത്തേക്ക് ഭീഷ്മർ വരുന്നത്. അപ്പൊ ദേവലോകങ്ങളിലാണ് ഭീഷ്മരുടെ എല്ലാ അഭ്യാസങ്ങളും നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഭീഷ്മരെ തോൽപ്പിക്കാനായിട്ട് ഒരാൾക്ക് സാധിക്കില്ല ഈ ഭൂലോകത്ത്. ഇവൻ അർജുനനും സാധ്യമല്ല ഭീഷ്മരെ തോൽപ്പിക്കാനായിട്ട്. അപ്പൊ അത്രയും എന്താണ്, ഏത് വിദ്യയിലാണെന്നുണ്ടെങ്കിലും ഭീഷ്മർ അത്രയും അഗ്രഗണ്യനായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇനി ശന്തനു മഹാരാജാവ് ഗംഗാദേവി വിട്ടുപോയതിനു ശേഷം സത്യവതിയെ കാണുന്നു. സത്യവതി എന്ന് പറയുന്നത് ഒരു മുക്കുവ സ്ത്രീയാണ് അല്ലെ. അപ്പൊ ആ മുക്കുവ സ്ത്രീ ശന്തനു മഹാരാജാവിനെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് സത്യവതി ഒരു യുവതിയായിരുന്ന സമയത്ത് പരാശര മുനിയെ അവരിങ്ങനെ വള്ളം കടത്തില്ലേ, നമ്മള് വഞ്ചി, അതിങ്ങനെ കടത്താനായിട്ട് അവരച്ഛന് ഒരു തോണി ഉണ്ടാവും. അത് കടത്താനായിട്ട് ഒരു ദിവസം മോളെ പറഞ്ഞേക്കുമ്പോൾ പരാശര മുനിയാണ് വരുന്നത്. അപ്പൊ പരാശര മുനിക്ക് സത്യവതിയിൽ ആകർഷനായിട്ട് അവരിൽ ഒരു മകൻ ഉണ്ടാവുകയാണ്. അതാണ് വ്യാസദേവൻ എന്ന് പറയുന്നത്. ഇത് മാരേജിന് മുമ്പ് നടക്കുന്നതാണ് കേട്ടോ. അതിനുശേഷം അപ്പൊ ഈ പരാശരമുനിയാണ് സത്യവതിയെ മാറ്റുന്നത്. മത്സ്യഗന്ധിയായിരുന്നു. എപ്പോഴും മുക്കുവന്മാരല്ലേ, എപ്പോഴും ഈ മത്സ്യത്തിന്റെ ഒക്കെ ഇടയിലല്ലേ ഉണ്ടാവുക, മീനിന്റെ ഇടയിലല്ലേ ഉണ്ടാവുക. അപ്പൊ ആ സ്മെല്ലൊക്കെ മാറ്റി അതീവ സുന്ദരിയാണ്, അല്ലെങ്കിലും അതീവ ഒരു സുഗന്ധമാണ് ഇത്രേ ഈ സത്യവതിയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരും ആകർഷിക്കും എന്നാണ് പറയുന്നത്. അത് പരാശരമുനി കൊടുക്കുന്ന അനുഗ്രഹമാണ്. അപ്പൊ അങ്ങനെ ഈ സത്യവതിയിലെ ശന്തനു ആകർഷനായിട്ട് അവരിൽ ഉണ്ടാവുന്ന മക്കളാണ് ആരെന്ന് പറയുന്നത്, സത്യവതിയിൽ ചന്ദനുവിന് ഉണ്ടാവുന്ന മക്കളാണ് ചിത്രാംഗതനും വിചിത്രവീര്യനും. ഓക്കെ, അപ്പൊ ചിത്രാംഗതന് എങ്ങനെയാണ്? ഹരേ കൃഷ്ണ, ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് മ്യൂട്ടിലിരിക്കണേ. ചിത്രാംഗതനും വിചിത്രവീര്യനും ഉള്ളത് 2 മക്കള്. അപ്പൊ ആ ചിത്രാംഗതൻ നേരത്തെ തന്നെ യുദ്ധത്തിൽ മരിച്ചു പോവാണ്. വിചിത്രവീര്യനും വളരെ ഇതിൽ തന്നെ മരിച്ചു പോകുന്നുണ്ട്. അവർക്ക് അസുഖം സംതിങ് അങ്ങനെയാണ്, അത് യുദ്ധത്തിലല്ല മരിക്കുന്നത്. അപ്പൊ ചിത്രാംഗതന് അംബിക ആണ്, ചിത്രാംഗതന്റെ ഭാര്യയാണ് അംബിക, വിചിത്രവീര്യന്റെ ഭാര്യയാണ് അംബാലിക.
അപ്പൊ ഇവര് രണ്ടുപേരും മരിച്ചു പോകും. അവർക്ക് കുട്ടികൾ ഉണ്ടാവില്ല. കുട്ടികൾ ഉണ്ടാവുന്നതിന് മുമ്പാണ്, വളരെ നേരത്തെയാണ് മരിച്ചു പോകുന്നത്. അപ്പൊ അന്നത്തെ കാലത്ത് ഒരു വഴക്കമുണ്ടായിരുന്നു. എന്താണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഭാര്യമാര് ജീവിച്ചിരിക്കുന്നുണ്ട്, ഭർത്താക്കന്മാര് മരിച്ചു, രാജാക്കന്മാര് മരിച്ചു എന്നുണ്ടെങ്കിൽ ഈ ഭാര്യമാർക്ക് വേറെ ആരെങ്കിലും, അവര് സിബ്ലിങ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വെച്ച് അവർക്ക് മക്കളുണ്ടായി തെറ്റല്ല. ഒരു രാജ്യം ഭരിക്കാനായിട്ട് ഒരാൾ വേണം എന്നുള്ളത് കൊണ്ട് അത്തരം ഒരു വഴക്കമുണ്ടായിരുന്നു. അപ്പൊ സത്യവതി എന്താണ്, സത്യവതിയുടെ മകൻ തന്നെയാണ് വ്യാസദേവൻ അല്ലേ? അപ്പൊ അമ്മയുടെ ഇതിൽ വെച്ച് നോക്കി കഴിഞ്ഞാൽ 3 മക്കളുണ്ടല്ലോ, വ്യാസദേവനും ചിത്രാംഗതനും വിചിത്രവീരനും. അപ്പൊ വ്യാസദേവനോട് പറയുകയാണ്, അപ്പൊ ഇവർക്ക് കുട്ടികളെ വേണം രാജ്യഭരണത്തിന്, അതുകൊണ്ട് അതിന് സഹായിക്കണം എന്ന്. വ്യാസദേവനാണെന്നുണ്ടെങ്കിലോ മുനി തുല്യനാണ്, ഭഗവാന്റെ അവതാരമാണ്. എല്ലാവർക്കും അറിയാലേ, കൃഷ്ണ തൊയ്പായനാണ്, വേദങ്ങളെ പകുത്തവനാണ് വ്യാസദേവൻ. ഭഗവാന്റെ ശക്തിയാവേശ അവതാരമാണ് വ്യാസദേവൻ എന്ന് പറയുന്നത്. അപ്പൊ അവര് എന്ത് ചെയ്യുന്നു, വ്യാസദേവൻ വരെയാണ്. അപ്പൊ വ്യാസദേവൻ ഒരു മഹർഷിയാണ്. അപ്പൊ ആ രീതിയിലാണ്. ഇവരാണെങ്കിൽ അത്രയും ഇതായിട്ട് സുഖ സൗകര്യങ്ങളിൽ വളർന്ന രാജകുമാരിമാരാണ്. ആര്? അംബികയും അംബാലികയും ഒക്കെ. അപ്പൊ ഒരു മുനി തുല്യനായിട്ടുള്ള ഒരാള് എന്താണ്, ഡ്രസ്സിങ്ങിലൊന്നും അത്രയും ഇതൊന്നും ഉണ്ടാവില്ല, താടി വളർത്തി അല്ലെ, നമ്മൾക്ക് പണ്ടത്തെ മുനിമനെയൊക്കെ കണ്ടാ അറിയാം. അങ്ങനത്തെ ഒരു രീതിയിൽ അവർ വരുമ്പോൾ, അംബികയുടെ അടുത്ത് വരുമ്പോഴും അംബാലികയുടെ അടുത്ത് വരുമ്പോഴും അവർക്ക് വളരെ തൃപ്തിയൊന്നും ഉണ്ടാവില്ല, വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ്. അങ്ങനെ അംബികയ്ക്ക് ഉണ്ടാവുന്ന മകനാണ്, വ്യാസദേവനിൽ ഉണ്ടാവുന്ന മകനാണ് ആര്? ധൃതരാഷ്ട്രൻ. അപ്പൊ അംബിക വ്യാസദേവൻ വരുമ്പോഴേ കണ്ണടച്ചിട്ടാണ് ഉണ്ടാവുക എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് എന്നും പറയും. അത് വ്യക്തമായിട്ട് നമ്മൾക്ക് അറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ധൃതരാഷ്ട്രർ ഇങ്ങനെ കണ്ണ് ഇല്ലാണ്ട് ജനിച്ചത്. അതുപോലെ വിചിത്രവീര്യൻ അംബാലികയില് വ്യാസദേവൻ ഉണ്ടാകുന്ന മകനാണ് പാണ്ഡു. അതും അംബാലികയാണെങ്കിൽ വ്യാസദേവനെ കാണുമ്പോൾ പേടിച്ച് വെള്ളറിയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് പാണ്ഡു അങ്ങനെ വന്നത് എന്ന് പറയും. അപ്പൊ അങ്ങനെ. പക്ഷേ അത് കഴിഞ്ഞ് എന്താണ്, വീണ്ടും ഒരു മകനെ വേണം എന്നുള്ളത് കൊണ്ട് അംബിക എന്ത് ചെയ്യുന്നു, അംബികയുടെ ദാസിയാണ് വ്യാസദേവന്റെ അടുത്തേക്ക് പറഞ്ഞേക്കുന്നത്. അപ്പൊ അങ്ങനെ ദാസിയിലുണ്ടാവും. ദാസിയാണെങ്കിൽ വളരെയധികം ബഹുമാനിക്കുന്ന ഒരാളാണ് വ്യാസദേവൻ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ തൃപ്തിയിൽ ഉണ്ടാവുന്ന ഒരു മകനാണ് വിതുരർ എന്ന് പറയുന്നത് കേട്ടോ, അവരിൽ ഉണ്ടായിരുന്നത്. അപ്പൊ ഇത് കഴിഞ്ഞില്ലേ? ഇനി അത് കഴിഞ്ഞു. ഇനി അടുത്തത് വന്നു കഴിഞ്ഞിട്ട് വരുന്നത്, ധൃതരാഷ്ട്ര കല്യാണം കഴിച്ചിരിക്കുന്നതാണ് ഗാന്ധാരി. ഗാന്ധാരിയുടെ ബ്രദറാണ് ശകുനി എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ. ഇനി ആരാണ്? പാണ്ഡു കല്യാണം കഴിച്ചതാണ് കുന്തി. കുന്തി നമുക്കറിയാലോ, കുന്തിക്ക് 5 മക്കളാണ്. യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ. കർണനും ഉണ്ട്, കുന്തിയുടെ ആദ്യത്തെ മകനാണ് അല്ലെ. അത് പക്ഷെ ഇവർക്ക് അറിയുന്നില്ല, അവസാനമാണ് കുന്തി അത് വെളിപ്പെടുത്തുന്നത്. അപ്പൊ കുന്തിക്ക് അത് ആ കഥയും എല്ലാവർക്കും അറിയുന്നതാണല്ലോ. കുന്തിക്ക് വന്നിട്ട് അറിയാം. അപ്പൊ അതിന് പറയേണ്ട ആവശ്യമില്ല. ഇനി യുധിഷ്ഠിരൻ, ഇനി ഇവര് വരുമ്പോ, ഇപ്പൊ അർജുനനാണ് ഇത് ചെയ്തിട്ട് അസ്ത്രവിദ്യയില് ജയിച്ചിട്ട് ദ്രൗപദിയെ കല്യാണം കഴിക്കുന്നതെങ്കിലും അമ്മയുടെ നിർദ്ദേശപ്രകാരം 5 പേർക്കും തുല്യമായിട്ട് വീതിക്കണം എന്ന് പറയുന്നത് കൊണ്ട് ദ്രൗപദി 5 പേരുടെ ഭാര്യമാരാണ് അല്ലെ, ആണ് ദ്രൗപദി. ഇനി അർജുനന്റെ ഭാര്യയാണ് സുഭദ്ര. സുഭദ്ര എന്ന് പറയുന്നത് കൃഷ്ണന്റെ സിസ്റ്ററാണ് സുഭദ്ര എന്ന് പറയുന്നത്. അപ്പൊ ഇനി അടുത്തത് എന്താണെന്നുണ്ടെങ്കിൽ, ഇവിടെ പറയുന്നത് അർജുന, കൃഷ്ണനുണ്ട് അല്ലെ. കൃഷ്ണൻ എന്ന് പറയുന്നത് ആരാണ്? വസുദേവരുടെ ഭഗവാനാണ് കൃഷ്ണൻ. അത് വസുദേവരുടെ മകനാണ്. ഈ വസുദേവർ എന്ന് പറയുന്നത് കുന്തിയുടെ ബ്രദറാണ്. മനസ്സിലാവുണ്ടോ? കുന്തിയുടെ ബ്രദറാണ് വസുദേവർ. വസുദേവരുടെ മകനാണ് കൃഷ്ണൻ. ഇവിടെ ഇത് വരുമ്പോ ഭഗവാനാണ് നമ്മൾക്കറിയാം. പക്ഷെ ഈ ഇതില് പരമ്പരയില് ഇവരിത് വരുമ്പോ എങ്ങനെയാ വരുന്നത്? കുന്തിയുടെ ബ്രദറിന്റെ മകനാണ്. കറക്റ്റ്. കുന്തിയുടെ ബ്രദറിന്റെ ആണ് വസുദേവരുടെ മകനാണ് കൃഷ്ണൻ എന്ന് പറയുന്നത് കേട്ടോ. കൃഷ്ണനും ബലരാമനും. അപ്പൊ അവരുടെ സിസ്റ്ററാണ് സുഭദ്ര. സുഭദ്രയാണ് അർജുനൻ കല്യാണം കഴിക്കുന്നത്. ഇനി എന്താണ്? ഇനി അവര് മകനായിട്ട്, അർജുനന്റെയും സുഭദ്രയുടെയും മകനായിട്ട് വരുന്നതാണ് അഭിമന്യു. അഭിമന്യുവിന്റെ ഭാര്യയാണ് ഉത്തര. അവർക്ക് ഉണ്ടാവുന്നതാണ് പരീക്ഷിത്ത്. പരീക്ഷത്തിന്റെ അടുത്ത് വരുന്നതാണ് ജനമേജയൻ. അതോടുകൂടി നമ്മളുടെ ഏകദേശം ഒരു കാലം എന്ന് പറയുന്നത് അവസാനിക്കുകയാണ് ചെയ്യുന്നത്. ആ യുഗം അവസാനിക്കും ജനമേജയനോട് കൂടിയിട്ട്. അതിനുശേഷം പിന്നെ അധികം ആൾക്കാരും അതിൽ വരുന്നില്ല കേട്ടോ. ദ്വാപര യുഗം എന്ന് പറയുന്നത് പരീക്ഷ തന്നെ അവസാനത്താണല്ലോ വരുന്നത്. ഭാഗവതം നമ്മളോട് പറയുന്ന ഒരു സമയം എന്ന് പറയുന്നത്. അതിനുശേഷം കലിയുഗം ആരംഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ജനമേജയ വരയ്ക്ക്. അപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ ഇനിയിപ്പോ ഇവര് ഇതിൽ പറയുന്നുണ്ട്, ദുര്യോധനൻ, ദുശ്ശള, ദുശാസനൻ, 98 ആൺമക്കൾ. ദുശാസനുണ്ട്, ദുര്യോധനുണ്ട്. 101ാമത്തെയാണ് മകളായിട്ട് വരുന്നത് ആര്? ദുശ്ശള എന്ന് പറയുന്നത് കേട്ടോ. ദുര്യോധനെയും ദുശാസനെയും തനിയെ എടുത്ത് പറഞ്ഞതുകൊണ്ടാണ് പിന്നെ 98 ആൺമക്കൾ അവിടെ കൊടുത്തത് കേട്ടോ. ഇപ്പൊ ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത്, ഇനി ഭഗവത്ഗീതയുടെ വിഭാഗങ്ങൾ.
ഭഗവത്ഗീതയിൽ എത്ര വിഭാഗങ്ങളുണ്ട്? ഇനിയിപ്പോ നിങ്ങളാണ് പറയേണ്ടത്. ഭഗവത്ഗീതയുടെ വിഭാഗങ്ങൾ ഏതൊക്കെയാണ്? ആദ്യത്തെ 6 അധ്യായത്തിന് എന്താ പറയാ? കർമ്മയോഗം, കർമ്മയോഗം, കർമ്മയോഗം. രണ്ടാമത് ഭക്തിയോഗം, ഭക്തിയോഗം, അടുത്തത് ജ്ഞാനയോഗം. ജ്ഞാനയോഗം. ജ്ഞാനയോഗം അല്ലെ. ഇനി ആചാര്യന്മാർ ഭക്തിയോഗ ശ്രീമദ് ഭഗവത്ഗീതയുടെ മധ്യത്തിലായിരിക്കുന്നതിന്റെ കാരണങ്ങൾ പറഞ്ഞിരിക്കുന്നു. അവ താഴെ കൊടുത്തിരിക്കുന്നു. അപ്പൊ ഇതിൽ എന്താണ്? ഭക്തിയോഗമാണ് നടുവിലുള്ളത് അല്ലെ. 7 തൊട്ട്. എന്തുകൊണ്ടാണ് ഈ ഭക്തിയോഗം നടുവിൽ വെച്ചിട്ടുള്ളത്? ഭക്തി രഹസ്യമാണ്. ഭക്തിയാണ് എല്ലാ ഗ്രന്ഥങ്ങളുടെയും സാരാംശം. അപ്പൊ നമ്മൾ എന്താണ് ഭഗവത്ഗീത നമ്മൾ പഠിക്കുന്നത്? ഭക്തി. എങ്ങനെ ഭക്തി ചെയ്യണം? ഭഗവാന്റെ അടുത്ത് എങ്ങനെ പോകണം? എങ്ങനെയായിരിക്കണം നമ്മൾ ഭഗവാനെ ആരാധിക്കുന്നത്? ഇതൊക്കെയാണ് മന്മനാഭാവ മദ്ഭക്തോ മധ്യേജീമാം നമസ്കാരം. എങ്ങനെയാണ് നമ്മൾ ഭഗവാനെ നമസ്കരിക്കേണ്ടത്? എങ്ങനെയാണ് ഭഗവാനെ നമ്മൾ ആരാധിക്കേണ്ടത്? ഇതൊക്കെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത് അല്ലെ. അപ്പൊ അതുകൊണ്ട് എന്താണ് നമ്മുടെ വീട്ടിലെ ഏറ്റവും വിലപിടിപ്പുള്ള വസ്തുക്കളെ എവിടെ വെക്കുക? ഒരു ലോക്കറിലോ വളരെ ഭദ്രമായിട്ടാണ് വെക്കുക അല്ലെ. ആരും കാണാത്ത മാതിരി, ഒരാൾ പെട്ടെന്ന് വന്നാൽ കാണാത്ത മാതിരിയാണ് വെക്കുക. അതുപോലെ തന്നെ ഈ ഭക്തി എന്ന് പറയുന്നത് നമ്മൾക്ക് അതാണ് ഭക്തിയോഗം എന്ന് പറയുന്നത്. ഭക്തിയോഗമാണ് ഭഗവാനെ ഏറ്റവും എളുപ്പത്തിൽ നമ്മൾ ഭഗവാന്റെ അടുത്ത് എത്തിക്കുന്നത് അല്ലെ, രഹസ്യതമമായിട്ടുള്ളത്. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഈ ഭക്തിയോഗത്തിന് നടുവിൽ വെച്ചിട്ടുള്ളത്. ഭക്തി ഇല്ലാതെ കർമ്മയോഗവും ജ്ഞാനയോഗവും ജീവനില്ല. ഭക്തിയാണ് അതിന് ജീവൻ നൽകുന്നത്. നമ്മൾ കർമ്മയോഗം ചെയ്തിട്ട് കാര്യമില്ല. കാരണം ഭക്തി ഇല്ലാണ്ട്, ഭഗവാനോട് ഒരു അടുപ്പില്ലാണ്ട് നമ്മൾ കർമ്മയോഗം ചെയ്ത് കഴിഞ്ഞാൽ ഭഗവാന്റെ അടുത്ത് പോകാൻ പറ്റുമോ? ഇല്ല. അതുപോലെ തന്നെയാണ് ജ്ഞാനയോഗവും. അതുകൊണ്ടാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഭക്തിയോഗത്തിനെ നടുവിൽ വെച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. പൊതുവെ മനുഷ്യർ അടുപ്പത്തിലാകാതെ രഹസ്യമായ കാര്യങ്ങൾ വെളിപ്പെടുത്തില്ല. അതുകൊണ്ട് ബഹുമാനാർത്ഥം ഭക്തി മധ്യത്തിൽ കൊടുത്തിരിക്കുന്നു. അപ്പൊ ഏറ്റവും ആദ്യം എന്തിനാണ് ഈ കർമ്മയോഗം വെച്ചിട്ടുള്ളത്? ഇപ്പൊ നമ്മള് എവിടേക്കെങ്കിലും നമ്മൾ പോവാണ്, നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യണമെന്ന് വിചാരിക്കൂ. നമ്മൾ ആരെങ്കിലും ഒക്കെ പരിചയപ്പെടുന്നു. അപ്പൊ അവരെ പരിചയപ്പെടുമ്പോ നമ്മൾ സംസാരിക്കും. അത് ഏറ്റവും ആദ്യം തന്നെ നമ്മുടെ വീട്ടിൽ ഇത്ര ആൾക്കാരാണ് ഉള്ളത്, ഞങ്ങൾ ഇന്നതൊക്കെയാണ് ചെയ്യണമെന്ന് നമ്മൾ പറയില്ല. നമ്മൾ കുറച്ചു നേരം സംസാരിച്ച് അവർ നല്ല ആൾക്കാരാണോ എന്നൊക്കെ നമ്മൾക്ക് തോന്നി, ഒരു 2 ദിവസമൊക്കെ ട്രാവലൊക്കെ ഉണ്ടെങ്കിൽ 2ാമത്തെ ദിവസം ഒക്കെ ആകുമ്പോൾ, ലാസ്റ്റ് ഒക്കെ ആകുമ്പോഴാണ് കുറച്ചെങ്കിലും നമ്മൾ നമ്മുടെ വീടിനെ പറ്റിയിട്ടൊക്കെ അവരോട് പറയുക അല്ലെ. ഷെയർ ചെയ്യുക, ഇന്ന സ്ഥലത്താണ് കറക്റ്റായിട്ട് ഇന്ന ലൊക്കേഷൻ, ഇന്ന ജോലിയാണ് ചെയ്യുന്നത്, ഞങ്ങൾ ഇന്നതാണ് ചെയ്യുന്നതൊക്കെ പറയുക. അതെന്താ കാരണം? മറ്റേ മുമ്പിലുള്ള ആൾക്കാരെ എങ്ങനത്തെ ആൾക്കാരാണ്, അവരുടെ ഉദ്ദേശം എന്താണോ ഒന്നും നമ്മൾക്ക് അറിയില്ല. അതുകൊണ്ട് അപ്പൊ നമ്മൾ അടുപ്പത്തിലാവാണ്ട് രഹസ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ കർമ്മയോഗം വെച്ച് കഴിഞ്ഞിട്ട് നമ്മളെ പരിചയപ്പെടുത്തുകയാണ് ഭഗവാനെ. അതിനുശേഷമാണ് നമ്മളെ ഭക്തി പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് നടുവിൽ വെച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ഏറ്റവും പ്രാധാന്യമുള്ളതിനാൽ ഭക്തി മധ്യത്തിൽ കൊടുത്തിരിക്കുന്നു. ഉദാഹരണം, തന്റെ സൈന്യത്തോടൊപ്പം യാത്ര ചെയ്യുന്ന രാജാവ് മധ്യത്തിലാണ്. അങ്ങനെ അദ്ദേഹം സുരക്ഷിതനാണ്. അപ്പൊ എന്താ പറയുന്നത്? അതായത് രാജാവ് ഇപ്പൊ എല്ലാവരും മന്ത്രിമാരെ എല്ലാവരും കൂടി പോകുമ്പോൾ എപ്പോഴും രാജാവിനെ നടുവിലാണ് വെക്കുകയെന്ന്. ഇപ്പൊ നമ്മൾ പ്രൈം മിനിസ്റ്റർ ഒക്കെ പോകുമ്പോഴോ എപ്പോഴും ചുറ്റും സെക്യൂരിറ്റീസ് ഒക്കെ ഉണ്ടാവും അല്ലെ. എന്തുകൊണ്ടാണ്? അവരുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്. അപ്പൊ അതുപോലെ തന്നെയാണ് ഈ ഭക്തിയോഗം നടുവിൽ വെച്ചിട്ടുള്ളത് എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഭക്തി ഏറ്റവും പ്രധാനമാണ്. ഭക്തിയാണ് നമ്മൾക്ക് ഭഗവാനിൽ നിന്ന് ലഭിക്കേണ്ടത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് അറിവ് തരുന്ന ഭക്തിയോഗത്തിനെ നടുവിൽ വെച്ചിരിക്കുകയാണ്, ഏറ്റവും പ്രാധാന്യമുള്ളതിന്. ഇനി ശ്രീല പ്രഭുപാദരുടെ വ്യാഖ്യാനം താഴെ കൊടുത്തിരിക്കുന്ന വൈഷ്ണവന്മാരുടെ വ്യാഖ്യാനത്തിന് അടിസ്ഥാനമായിട്ടുള്ളതാണ്. പ്രമുഖമായി ശ്രീല ബലദേവ് വിദ്യാഭൂഷൺ, ശ്രീല വിശ്വനാഥ് ചക്രവർത്തി താക്കുര, ശ്രീല ശ്രീധര സ്വാമി, ശ്രീപാദ് രാമാനുജാചാര്യ. അപ്പൊ ഇത് പല വൈഷ്ണവാചാര്യന്മാരുടെ പേരാണ്. രാമാനുജാചാര്യ എന്ന് കേട്ടിട്ടുണ്ടാവും അല്ലെ എല്ലാവരും. ഇതൊക്കെ അപ്പൊ ഇവരുടെ പുസ്തകങ്ങളിന്റെ ഒക്കെ റെഫറൻസ് വെച്ചിട്ടാണ് ഇതിലെ ഭാവാർത്ഥം എഴുതിയിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അപ്പോ അത് വെറുതെ എഴുതിയിട്ടുള്ളതല്ല, ഇവരൊക്കെ വൈഷ്ണവാചാര്യന്മാരാണ്. അവരുടെയൊക്കെ റെഫറൻസ് എടുത്തിട്ടാണ് നമ്മളുടെ ഈ പുസ്തകത്തിലെ ഭാവാർത്ഥം എഴുതിയിട്ടുള്ളത്, അവർ പറയുന്നതും കൂടി ചേർത്ത്. പിന്നെ ഭഗവത്ഗീതയിൽ 700 ശ്ലോകങ്ങളുടെ വിഭജനമാണുള്ളത്. അപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണൻ 574 ശ്ലോകങ്ങളാണ് രചിച്ചിട്ടുള്ളത്. അർജുനൻ 84 സഞ്ജയൻ 41, ധൃതരാഷ്ട്രൻ 1. ധൃതരാഷ്ട്രൻ ആദ്യത്തെ ഒരു ശ്ലോകം മാത്രമാണ് ധൃതരാഷ്ട്രൻ ചോദിക്കുന്നത്. സഞ്ജയ് 41 ശ്ലോകങ്ങളുണ്ട്, അർജുനൻ 84. ഭഗവാൻ ശ്രീകൃഷ്ണൻ എത്രയാണ്? 574 ശ്ലോകങ്ങൾ പറഞ്ഞിട്ടുള്ളത് ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. ടോട്ടലായിട്ട് എത്രയാണുള്ളത്? 700 ശ്ലോകങ്ങളാണുള്ളത്. ഇനി നമ്മൾക്ക് തുടങ്ങാം കേട്ടോ. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവഃ മാമക പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. ധൃതരാഷ്ട്രൻ പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്തു ചെയ്തു? അപ്പൊ ഇവിടെ ധൃതരാഷ്ട്രൻ എന്താ ചോദിക്കുന്നത്? കുരുക്ഷേത്രത്തില് യുദ്ധോത്സുകരായിട്ട് ഒന്നിച്ചു ചേർന്ന എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്താണ് ചെയ്തതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇത് ചോദിക്കാനുള്ള കാരണങ്ങൾ നമ്മൾ പറഞ്ഞു. എന്താ കാരണം? ധൃതരാഷ്ട്രക്ക് കണ്ണ് കാണത്തില്ല.
ധൃതരാഷ്ട്ര കണ്ണ് കാണില്ല. അപ്പൊ സഞ്ജയന് ദിവ്യദൃഷ്ടി കിട്ടിയിട്ടുണ്ട്. ആര്? വ്യാസശിഷ്യനായതുകൊണ്ട്. വ്യാസശിഷ്യനായിരുന്നു സഞ്ജയൻ. വ്യാസദേവന്റെ കരുണയാൽ ധൃതരാഷ്ട്രരുടെ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ കുരുക്ഷേത്രത്തിലെ യുദ്ധരംഗം കാണാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ധർമ്മപിതാവായ ശ്രീകൃഷ്ണന്റെ സാന്നിധ്യത്തിൽ ധർമ്മഭൂമിയായ കുരുക്ഷേത്രത്തിൽ വച്ച് വിളനിലത്തിലെ കളകളെ എന്ന പോലെ ധൃതരാഷ്ട്രപുത്രന്മാരായ ദുര്യോധനാദികളെ പൂർണ്ണമായി നശിപ്പിക്കുമെന്നും യുധിഷ്ഠിരന്റെ നേതൃത്വത്തിലുള്ള ധാർമ്മികരെ ഭഗവാൻ നാടുവാഴിക്കുമെന്നും ഇതിന്റെ തുടക്കത്തിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നതാണ്. അപ്പൊ ഇതിൽ എന്താ പറയണെന്നുണ്ടെങ്കിൽ, എന്താണ് ഈ ചോദ്യത്തിൽ നിന്ന് തന്നെ നമ്മൾക്ക് അറിയാം. ഇവിടെ എന്താ പറഞ്ഞിട്ടുള്ളത്? ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ എന്നാണ്. അപ്പൊ ഈ കുരുക്ഷേത്രം എന്ന് പറയുന്നത് ധർമ്മക്ഷേത്രമാണ്. അപ്പൊ ഒരുപാട് കാലങ്ങളായിട്ട് ദേവന്മാരും ഒക്കെ യാഗങ്ങളൊക്കെ നടത്തുന്ന സ്ഥലമാണ്. അപ്പൊ അത്തരം ഒരു സ്ഥലത്തില് ഇപ്പൊ നമ്മൾ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ പറയും അവിടെ നിന്ന് നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും അല്ലെ? എപ്പോഴും നമ്മൾ വീട്ടിലും പൂജാറും ഉണ്ടെങ്കിലും അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേക ഒരു ഇത് കിട്ടും. അവിടെ ആ ഭഗവാനെയൊക്കെ ഒന്ന് തൊഴുത് അല്ലെ? അങ്ങനെ വരുമ്പോ അതെന്തുകൊണ്ടാണ്? ആ ഇരിക്കുന്ന സ്ഥലം ഭഗവാന്റെ സാന്നിധ്യം കൂടുതലുള്ള സ്ഥലം മാറി നമുക്ക് അനുഭവപ്പെടും. കാരണം അത് പ്രാണപ്രതിഷ്ഠയൊക്കെ നടത്തിയിട്ട് ശുദ്ധമാരായിട്ടുള്ള എന്താണ് ബ്രാഹ്മണര് അവിടെ പൂജ ചെയ്യുന്ന ഒരു സ്ഥലമാണ് അല്ലെ? അതുപോലെ തന്നെ ദേവന്മാരും എല്ലാവരും അവിടെ യാഗങ്ങളും പൂജകളും ഒക്കെ നടത്തുന്ന സ്ഥലമായിരുന്നത് കൊണ്ട് ഈ ധർമ്മക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ അവിടെ ധർമ്മം മാത്രമേ വിജയിക്കുള്ളൂ. അവിടെ തെറ്റുകൾ നിലനിൽക്കാൻ പറ്റില്ല. തെറ്റ് ചെയ്യുന്ന ഒരാൾക്ക് അവിടെ നിലനിൽപ്പില്ല എന്നർത്ഥം. മനസ്സിലാവുണ്ടോ? അതാണ് ആദ്യത്തെ കാര്യം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? വിളനിലത്തിലെ കളകളെ എന്ന പോലെ. അപ്പൊ നമ്മൾ ഇവിടെ ക്ഷേത്രം എന്നാണ് പറയുന്നത് അല്ലെ? നമ്മൾ ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഇതിനെ പറയും പാടം എന്നൊക്കെ നമ്മൾ പറയില്ലേ, വയൽ എന്നൊക്കെ പറയില്ലേ, അതെയും അങ്ങനെ പറയുന്നതാണ് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ സ്ഥലത്ത് നമ്മൾ ഒരു ഇത് നെല്ലൊക്കെ വിതച്ച് കഴിയുമ്പോ അത് ഞാറായിട്ട് ഇങ്ങനെ പൊന്തി വരുന്ന സമയത്ത് കുറെ ആവശ്യമില്ലാത്ത ചെടികൾ അതിലുണ്ടാവും അല്ലെ? അത് നമ്മൾ എന്താ ചെയ്യുക? അത് കളകൾ അതിനെ മുഴുവൻ പറിച്ചു കളയണം. അല്ലാന്നുണ്ടെങ്കിൽ എന്തുണ്ടാവും? കളകൾ ഈ നെൽച്ചെടികളെക്കാളും മേലെ വളർന്നു കഴിഞ്ഞാൽ നെൽച്ചെടികളെ നശിപ്പിക്കും അല്ലെ? അത് കാരണം നമ്മൾ ആദ്യം തന്നെ കളകളെ പറിച്ചു കളയും. അപ്പൊ ഇവിടുത്തെ കളകൾ ആരാന്നാണ് പറയുന്നത്? ദുര്യോധനാദികളാണ്, കൗരവന്മാരാണ്, ധൃതരാഷ്ട്രപുത്രന്മാരല്ലേ. അപ്പൊ എന്താണ് ഈ ധർമ്മക്ഷേത്രം ആയതുകൊണ്ട് എന്താ ഉണ്ടാവുക? കളകൾ എന്തായാലും നല്ല വിത്തുകൾ അവിടെ നിലനിൽക്കും എന്നുള്ളതാണ്. അപ്പൊ ഇവിടുത്തെ കളകൾ ആരാണ്? ദുര്യോധനാദികളാണ് അല്ലെ? അവരെന്തായാലും നശിക്കും എന്നുള്ളതാണ് ഈ ആദ്യത്തെ ഈ ശ്ലോകത്തിൽ നിന്ന് തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതാണ് എന്നാണ് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ പിന്നെ നമ്മൾ പറഞ്ഞു ആർക്കാണ്? ധൃതരാഷ്ട്രർക്ക് വന്നു കഴിഞ്ഞിട്ട് എന്താണ്? പുത്രപാശമുണ്ട്, അന്ധനായതുകൊണ്ട്, അദ്ദേഹം മനസ്സുകൊണ്ടും അന്ധനായതുകൊണ്ട് തീർച്ചയായിട്ടും നശിപ്പിക്കപ്പെടുക തന്നെയാണ് ചെയ്യുക. ആ അന്ധത എല്ലായിടത്തും കാണിച്ചൂലേ ആര്? ധൃതരാഷ്ട്രര്. അപ്പൊ അങ്ങനെയാണ് മക്കളെ വളർത്തിയത്. അപ്പൊ അതിന്റെ ദോഷങ്ങളാണ്. ഇപ്പൊ നമ്മുടെ പാരന്റിങ് ശരിയല്ല എന്നുണ്ടെങ്കിൽ മക്കളും ശരിയായിരിക്കില്ല. നമ്മൾ എങ്ങനെയാണോ മക്കളെ വളർത്തുന്നത് ആ ഗുണം തന്നെയാണ്. വിത്ത് ഗുണം 10 ഗുണം എന്ന് പറയില്ലേ, അതുപോലെ തന്നെയാണ് കാണിക്കുക എന്നുള്ളതും കൂടി ഇവിടെ അർത്ഥമാക്കുന്നുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ. സഞ്ജയ ഉവാച. ഒരു മിനിറ്റ് കേട്ടോ, തന്നെയല്ലേ? അതെ, അടുത്ത ശ്ലോകാണ്. ദൃഷ്ട്വാ തു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തദാ ആചാര്യമുപസംഗമ്യ രാജാവചനമബ്രവീത്. സഞ്ജയൻ പറഞ്ഞു, അല്ലയോ രാജാവേ, പാണ്ഡുപുത്രന്മാർ സജ്ജമാക്കിയ സൈന്യത്തെ കണ്ട് ദുര്യോധന മഹാരാജാവ് ആചാര്യന്റെ മുമ്പിൽ ചെന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? അപ്പൊ ദുര്യോധന മഹാരാജാവാണ്. ഇപ്പൊ രണ്ടാമത്തെ ഇതാവുമ്പോഴേക്കും എന്താ പറയുന്നത്? ദുര്യോധനൻ ആരോടാണ് പറയുന്നത്? സഞ്ജയനോട്. അല്ലല്ല, സഞ്ജയനാണ് പറയുന്നത്. സഞ്ജയൻ പറയാണ് ആരോട്? ധൃതരാഷ്ട്രനോട് പറയുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് സഞ്ജയ രാജ ഇവിടെ പറയുന്നത്. ആരാണ് ആചാര്യന്റെ മുമ്പിൽ എന്നിട്ട് പറയുന്നത്? ദുര്യോധന മഹാരാജാവാണ്. ദുര്യോധന മഹാരാജാവ് ആരടുത്തേക്കാ പോകുന്നത്? ആചാര്യനാരാണ്? ദ്രോണാചാര്യരുടെ അടുത്ത് ചെല്ലുകയാണ്. അപ്പൊ ദ്രോണാചാര്യരെ അടുത്ത് ചെന്ന് കഴിഞ്ഞിട്ട് പറയാണ് എന്തെന്ന്? അപ്പൊ എന്തിനെ നോക്കിയിട്ടാണ് പറയുന്നത്? മുമ്പിൽ രണ്ട് സൈന്യങ്ങളും. അപ്പൊ ഇതെന്ന് പറയുന്നത് ഏകദേശം ഒരു 10-ാം ദിവസമാണ് നടക്കുന്നതെന്നാണ് പറയുന്നത്. ഈ ഇത് സഞ്ജയനോട് ചോദിക്കുന്നത്. അപ്പൊ കഴിഞ്ഞു പോയ കാര്യങ്ങളാണ് ശരിക്കും എന്നാണ്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഫ്ലാഷ് ബാക്ക് മാറി നമ്മൾ ഫുൾ കാണുകയാണ്. ഇപ്പൊ എങ്ങനെയാണ്? യുദ്ധത്തിന് തയ്യാറായിട്ട് രണ്ട് സൈന്യങ്ങളും വന്ന് നിന്നിട്ടേ ഉള്ളൂ. അപ്പൊ ആ സമയത്താണ് എന്തെന്ന് പറയുന്നത്? ദുര്യോധന മഹാരാജാവ് വന്നു കഴിഞ്ഞിട്ട് മുമ്പിൽ പാണ്ഡവന്മാരുടെ സൈന്യം ഉണ്ട് അല്ലെ? എന്നിട്ട് ദ്രോണാചാര്യരോട് പറയാണ്. എന്താണ് പറയുന്നത്? അപ്പൊ ഇവിടെ ഇതിന് മുമ്പത്തെ ശ്ലോകത്തിൽ വരേണ്ടതാണ് കേട്ടോ. ശരിക്കും ഇവിടുത്തെ എക്സ്പ്ലനേഷൻ ഒരു പേജ് അങ്ങോട്ട് മാറിയിരിക്കുന്നതാണ്. ജനനം മുതൽക്കേ അന്ധനായിരുന്നു ധൃതരാഷ്ട്രർ. നിർഭാഗ്യവശാൽ ആധ്യാത്മിക വീക്ഷണവും അദ്ദേഹത്തിനില്ല. ധർമ്മത്തെ സംബന്ധിച്ചിടത്തോളം തന്റെ മക്കളും അത്ര തന്നെ അന്ധനാണെന്ന് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. അപ്പൊ ഇതാണ് പറയുന്നത്. ധൃതരാഷ്ട്രവും അന്ധനായിരുന്നു. എന്താണ്? പ്രവൃത്തി കൊണ്ട് ധൃതരാഷ്ട്ര മക്കളും അന്ധരായിരുന്നു. അതുകൊണ്ടാണ് എന്തെന്ന്
ഈ ചോദ്യം ധൃതരാഷ്ട്രയുടെ ഉള്ളിൽ പേടിയുണ്ട്, അവിടെ എന്താണ് സംഭവിക്കുന്നത്, അതുകൊണ്ടാണ് സഞ്ജയനോട് ഈ ചോദ്യം ചോദിച്ചത് എന്നാണ് പറയുന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ് അല്ലെ. അപ്പൊ ഇതിന് രണ്ടാമത്തേൽ എന്താ പറഞ്ഞത്? അപ്പൊ ദ്രോണാചാര്യരുടെ അടുത്ത് ചെന്നു അല്ലെ. എന്നിട്ട് എന്താണ് ദുര്യോധനൻ പറയുന്നത് നമുക്ക് നോക്കാം. പശ്യേതാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമും ന്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞിട്ടുള്ളത്? ആചാര്യനോട് പറയുന്നത് എന്താണ്? ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള. പേര് പറഞ്ഞാ പോരെ? ശരിക്കും ദ്രുപദപുത്രൻ എന്ന് പറയുന്നത് ദൃഷ്ടദ്യുമ്നനാണ്. അപ്പൊ ദൃഷ്ടദ്യുമ്നൻ ഒരുക്കിയിട്ടുള്ള ഈ ഇതൊന്ന് നോക്കൂ. ആ സൈന്യം എങ്ങനെയാണ് അവർ വ്യൂഹം രചിച്ചിട്ടുള്ളത്, ആ ഷൗഹിണി എങ്ങനെയാണ് രചിച്ചിട്ടുള്ളത് ഒന്ന് നോക്കൂ എന്ന് പറഞ്ഞാൽ മതി. പക്ഷെ എന്താ പറയുന്നത്? ദ്രുപദപുത്രൻ എന്നാണ് പറയുന്നത്. എന്താ കാരണം? എന്തുകൊണ്ടായിരിക്കും ദ്രുപദപുത്രൻ എന്ന് പറയാൻ കാരണം ദൃഷ്ടദ്യുമ്നൻ എന്ന് പറയാണ്ട്? ദ്രുപദനും ദ്രോണരും പണ്ട് കാലത്ത് സുഹൃത്തുക്കളായിരുന്നു. എന്താണ്, ഗുരുകുലത്തില്. അപ്പോ ദ്രുപദൻ എന്ത് പ്രോമിസ് കൊടുത്തു ദ്രോണാചാര്യർക്ക്? എന്ത് പറഞ്ഞു എന്നുണ്ടെങ്കിൽ, ഞാൻ രാജാവാവട്ടെ, ഞാൻ നിനക്ക് എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം എന്ന് പറയുകയാണ്. രാജ്യം വേണമെങ്കിലും തരാൻ തയ്യാറാണ് എന്ന് പറയുകയാണ്. അത് കഴിഞ്ഞ് ദ്രുപദൻ രാജാവായി. അപ്പൊ ഒരുപാട് കാലങ്ങൾ കഴിഞ്ഞു. അപ്പൊ ദ്രോണര് ദ്രുപദരുടെ അടുത്ത് വന്നിട്ട് എനിക്ക് എന്തെങ്കിലും സഹായം ചെയ്യൂ എന്ന് പറയുമ്പോൾ ദ്രുപദര് ചിരിച്ചിട്ട് പറയും, അതൊക്കെ കുട്ടികൾ കളിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ പറയും, അതൊക്കെ സീരിയസ് ആയിട്ട് എടുക്കുകയാണോ എന്ന് പറഞ്ഞ് കളിയാക്കി വിടുകയാണ്. അപ്പൊ ദ്രോണന് അത് വളരെ വിഷമാവും. ഉത്തമ സുഹൃത്തായിട്ടാണ് ദ്രുപദരെ കണ്ടിരുന്നത്. അപ്പൊ വിഷമാവും. പക്ഷെ ഒന്നും ചെയ്യുന്നൊന്നുമില്ല. അത് കഴിഞ്ഞിട്ടാണ് ഇവരെ പഠിപ്പിക്കാനായിട്ട് വരുന്നത്, പാണ്ഡവരെയും കൗരവരെയും. അപ്പൊ ആചാര്യനായി മാറുകയാണ് ദ്രോണാചാര്യര്. അപ്പൊ ആ സമയത്താണ് അർജുനൻ വന്നു കഴിഞ്ഞിട്ട് ദ്രുപദന്റെ രാജ്യത്തെ തോൽപ്പിച്ചിട്ട് അതിലൊരു രാജ്യം വന്നു കഴിഞ്ഞിട്ട് ദ്രോണന് കൊടുക്കുകയാണ് സമ്മാനമായിട്ട്. അതൊരു ഗുരുദക്ഷിണ മാതിരി കൊടുക്കുകയാണ്. അപ്പൊ ദ്രുപദന് ഒരുപാട് ദേഷ്യം വന്നു കഴിഞ്ഞിട്ട് തപസ് ചെയ്ത് ഒരു മകനെ ഉണ്ടാക്കും. എന്തിനു വേണ്ടിയിട്ട്? ദ്രോണരെ കൊല്ലാനായിട്ട്. ദ്രുപദന് നന്നായിട്ട് അറിയാൻ ദ്രോണാചാര്യരെ തോൽപ്പിക്കാൻ പറ്റില്ല യുദ്ധത്തിൽ എന്നുള്ളത്. അപ്പൊ അതിനു വേണ്ടി തപസ് ചെയ്ത് എന്ത് ചെയ്യുന്നു? ദൃഷ്ടദ്യുമ്നൻ അങ്ങനെയാണ് ജനിക്കുന്നത്. എന്നിട്ട് ദൃഷ്ടദ്യുമ്നനെ ദ്രോണരുടെ അടുത്ത് തന്നെ പോയി പഠിക്കാൻ പറയും. കാരണം വേറെ ആരും ദ്രോണരെ തോൽപ്പിക്കാൻ പറ്റില്ല ഈ ലോകത്ത്. അത്രയും എന്താണ് വിശാരദനായിട്ടുള്ള ഒരു ആചാര്യനാണ്. അപ്പൊ ദ്രോണരന്മാര് വേറൊരു ആചാര്യനെ കിട്ടില്ല. അപ്പൊ വേഗം തന്നെ ദൃഷ്ടദ്യുമ്നനെ അങ്ങനെ തന്നെ പറഞ്ഞേക്കാണ്. അപ്പൊ ദ്രുപദന് നന്നായിട്ട് അറിയാം എന്തെന്ന്, ദ്രോണരെ എന്തായാലും ചീറ്റ് ചെയ്യില്ല, നല്ല ഒരു ഉത്തമ ബ്രാഹ്മണനാണ്, അതുകൊണ്ട് പഠിപ്പിക്കുന്നത് നന്നായിട്ട് തന്നെയാണ് പഠിപ്പിക്കാന്ന് അറിയാം. അങ്ങനെയാണ് ദൃഷ്ടദ്യുമ്നനെ പഠിപ്പിച്ച് ആ ലെവലിൽ കൊണ്ടുവന്ന് അത്രയും മനോഹരമായിട്ടാണ് ദൃഷ്ടദ്യുമ്നൻ ആ വ്യൂഹം രചിച്ചിട്ടുള്ളത്. അപ്പം അത് കണ്ടിട്ടാണ് ആരെന്ത് പറയുന്നത്? ദുര്യോധനൻ പറയുന്നത്, നോക്കൂ ആചാര്യ, കണ്ടില്ലേ? അപ്പൊ ദ്രുപദൻ എന്ന് പറയുമ്പോ തന്നെ ദ്രോണരുടെ ഉള്ളില് സന്തോഷം വരില്ല അല്ലെ? ദൃഷ്ടദ്യുമ്നൻ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും തന്നെ കൊല്ലാൻ വരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ആ ശിഷ്യനാണ്, വളരെ ഇഷ്ടമാണ് ദ്രോണർക്ക്. അപ്പൊ അത് കാരണം കൂടെ ഒരു സഹതാപോ സന്തോഷം ആ ഒരു രീതിയിലാണ് ദൃഷ്ടദ്യുമ്നനെ കാണുള്ളൂ ദ്രോണര്. പക്ഷെ ദ്രുപദൻ കേൾക്കുമ്പോഴേ എന്താ വരെ ഉള്ളില്? ദേഷ്യാണ് വരിക അല്ലെ? അപ്പൊ നല്ല ഒരു നയതന്ത്രജ്ഞനാണ് ആരെന്ന് പറയുന്നത്, നമ്മുടെ ദുര്യോധനൻ എന്ന് പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് ഒരാളുടെ ഉള്ളില് ആ വെറുപ്പ് കൊണ്ടുവരാൻ പറ്റുക എന്നുള്ളതൊക്കെ നന്നായിട്ട് അറിയാം എന്നുള്ളത്. എന്നിട്ട് പറയാണ്, അപ്പൊ ഇനി എന്താണ്, കെയർഫുൾ ആയിരിക്കണം. ഇപ്പൊ എന്തായാലും ഒരു അബദ്ധം പറ്റി കഴിഞ്ഞു. ഇപ്പൊ ഇങ്ങനെയൊക്കെ പഠിപ്പിച്ച കാരണം കൊണ്ട് ഇപ്പൊ കണ്ടില്ലേ, ശത്രു സൈന്യത്തിലാണ് വന്നിക്കണത്. അത്രയും നന്നായിട്ടാണ് വ്യൂഹം രചിച്ചിട്ടുള്ളത്. അപ്പൊ അവര് തോൽപ്പിക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമാണോ? എന്താണ്, നമ്മൾ കുഴിച്ച കുഴിയിൽ നമ്മൾ തന്നെ വീഴാന്ന് പറയുന്ന മാതിരിയാണ് എന്നുള്ളതൊന്ന് ഇൻഡിക്കേറ്റ് ചെയ്യാണ്. നയതന്ത്രജ്ഞനായ ദുര്യോധനന് സർവ്വസൈന്യാധിപനും മഹാബ്രാഹ്മണനുമായ ദ്രോണാചാര്യന്റെ തെറ്റുകളെ കാട്ടേണ്ടിയിരിക്കുന്നു. ദ്രോണാചാര്യർ ഈ യുദ്ധത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തുനിയാതെ ജാഗരൂകനായിരിക്കണം എന്നുദ്ദേശിച്ചാണ് ദുര്യോധനൻ ആചാര്യന്റെ ഈ തെറ്റ് ചൂണ്ടിക്കാണിച്ചത്. അപ്പൊ ഇനി അടുത്തത് എന്താണ് പറയുന്നുണ്ടെങ്കിൽ, ദുര്യോധനൻ നന്നായിട്ട് അറിയാം പാണ്ഡവന്മാരെ കുറച്ച് ഇഷ്ടമാണ് ദ്രോണനെ, എസ്പെഷ്യലി അർജുനനെ. അപ്പൊ പറയാണ്, ശത്രുപക്ഷാണ്, ഇതിപ്പോ യുദ്ധമാണ്, നമ്മളാണ് ജയിക്കേണ്ടത്, അങ്ങനത്തെ സെന്റിമെന്റ്സ് ഒന്നും വേണ്ട എന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് പറയുകയാണ്. അത്ര ശൂരാമകേശ്വാസ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടച്ച ധ്രുപദച്ച മഹാരഥ. ഭീമാർജുനന്മാരോട് കിടനിൽക്കുന്ന യുയുധാനൻ, വിരാടൻ, ധ്രുപദൻ എന്നീ വില്ലാളി വീരന്മാർ ആ സൈന്യത്തിലുണ്ട്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭീമാർജുനന്മാരോട്, അതായത് ഇപ്പൊ നമ്മളുടെ അവര് സൈന്യത്തിനെ പറ്റിയിട്ടാണ് പറയുന്നത് അല്ലെ? ആക്ച്വലി പാണ്ഡവന്മാരുടെ സൈന്യത്തെ പറ്റി ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞിട്ട് അവരുടെ ശക്തി എന്താണ് അല്ലെ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് ആര്?
ദുര്യോധനൻ. അപ്പൊ ഭീമാർജുനന്മാരോട് ഇപ്പൊ ഭീമാർജുനന്മാര് അത്രയും വലിയ വില്ലാളി വീരന്മാർ ഇതാണ് അല്ലെ. ഗദായുധത്തിലാണെങ്കിൽ ഭീമനാണ്, അത്ര ഇതിലാണെങ്കിൽ വിദ്യയിലാണെങ്കിൽ അർജുനനാണ്. അപ്പൊ അതിന്റെ ഒപ്പം തന്നെ നിൽക്കും ആരൊക്കെ? യുയുധാനനും വിരാടനും ദ്രുപദനും ഒക്കെ. അവരൊക്കെ അവരുടെ സൈന്യത്തിലുണ്ട്. പിന്നെയോ ദൃഷ്ടകേതുശ്ചൈകിതാനക കാശിരാജശ്ച വീര്യവാൻ പുരിജിത് കുന്തിഭോജശ്ച ശൈബ്യശ്ച നരപുങ്കവഃ. ദൃഷ്ടകേതു, ചൈകിതാനൻ, കാശി രാജാവ്, പുരിജിത്ത്, കുന്തിഭോജൻ, ശൈബ്യൻ എന്നീ വീരന്മാരായ യോദ്ധാക്കളും അവിടെ സന്നിഹിതരായിട്ടുണ്ട്. ഇതെല്ലാം പാണ്ഡവ സൈന്യാണ് പറയണേ കേട്ടോ. യുധാമന്യുശ്ച വിക്രാന്ത ഉത്തമമുജാശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയാശ്ച സർവ ഏവ മഹാരഥാഃ. കൂടാതെ പരാക്രമിയായ യുധാമന്യു, ബലവാനായ ഉത്തമൗജസ്, സുഭദ്രാപുത്രൻ, ദ്രൗപദിയുടെ മക്കൾ എന്നിവരും യുദ്ധത്തിന് ഒരുങ്ങി നിൽക്കുകയാണ്. ഇവരെല്ലാവരും മഹാരഥന്മാർ തന്നെ. എന്താണ് മഹാരഥന്മാർ എന്ന് പറഞ്ഞാൽ അർത്ഥം? മഹാരഥന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് യുദ്ധത്തില് ഒരു 60,000 പേര് മുമ്പിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഒരൊറ്റയ്ക്ക് ജയിക്കും എന്നാണ് അവര്. മനസ്സിലാവുണ്ടോ? 60,000 പേര്, 60 പേരല്ല കേട്ടോ, 60,000 പേര് ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പോരാടി ജയിക്കാൻ കഴിവുള്ള ആൾക്കാരാണ് ഈ മഹാരഥന്മാർ. ഇനി അതിരഥന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 10,000 പേര് മുമ്പിൽ വന്നു കഴിഞ്ഞാലും അവർ തോൽപ്പിക്കും എന്നുള്ളതാണ്. അപ്പൊ അതിരഥന്മാരും മഹാരഥന്മാരും ഉണ്ട്. മഹാരഥന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് 60,000 പേരെ ഒരേ സമയം അവർക്ക് തോൽപ്പിക്കാൻ പറ്റും. അതിരഥന്മാർ എന്ന് പറഞ്ഞാല് ഹരേ കൃഷ്ണ 10,000 പേരെ തോൽപ്പിക്കാനായിട്ട് പറ്റും. ഓക്കെ, അതുകൊണ്ടാണ് മഹാരഥന്മാർ എന്ന് പറയുന്നത്. അപ്പൊ മഹാരഥന്മാരായിട്ടുള്ള ആൾക്കാരാണ് അധികവും ആരുടെ പക്ഷത്തിലുള്ളത്? പാണ്ഡവപക്ഷത്തിലുള്ളത്. അസ്മാകം തൂ വിശിഷ്ടായേ താൻ നിബോധാതി ചോത്തമ നായക മമ സൈന്യസ്യ സംചാർത്തം താൻ പ്രവീമിതേ. ബ്രാഹ്മണോത്തമ, എന്റെ സൈന്യത്തെ നയിക്കുന്നതിന് യോഗ്യതയുള്ള പഴനായകന്മാരെ പറ്റി ഞാൻ പറഞ്ഞു തരാം. അപ്പൊ ഇനി എന്താ പറയുന്നത്? ഇനി ഇപ്പൊ ഇതുവരെയും ആരെ പറ്റിയിട്ടാണ് പറഞ്ഞിരുന്നത്? പാണ്ഡവപക്ഷത്തെ പറ്റിയിട്ടാണ് അല്ലെ. ഇനി നമ്മളുടെ സൈന്യത്തില് ആരൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു തരാം എന്ന് പറയണം. ഇവിടെ ബ്രാഹ്മണോത്തമ എന്ന് പറയുന്നത് ദ്രോണരെയാണ് പറയുന്നത്. ദ്രോണർ എന്ന് പറയുന്നത് ബ്രാഹ്മണനാണ്, പക്ഷെ ആചാര്യന്റെ പദവി എടുത്തത് കൊണ്ടാണ് അസ്ത്രവിദ്യയെല്ലാം പഠിപ്പിച്ചു കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ബ്രാഹ്മണോത്തമ എന്ന് പറയുന്നത്. ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമിതിം ജയക അശ്വത്ഥാമാവി കർണശ്ച സൗമദത്തിർ തദൈവ ച. പാരൊക്കെയാണുള്ളത്? യുദ്ധത്തിൽ സദാ വിജയിക്കുന്നവരായ താങ്കൾ. കണ്ടോ എങ്ങനെയാണ് പറയണേന്ന്? പൊക്കി വിട്ടൂല്ലേ നന്നായിട്ട്. ശരിക്കും ദ്രോണാചാര്യർ അങ്ങനെ തന്നെയാണ്, എന്നാലും അവിടെ ഒന്ന് കയറ്റി വിടുകയാണ്. അതായത് സന്തോഷാവട്ടെ എന്ന് പറഞ്ഞിട്ട്. അതാണ് ആ നയതന്ത്രജ്ഞൻ എന്ന് പറയുന്നത്. യുദ്ധത്തിൽ സദാ വിജയിക്കുന്നവരായ താങ്കൾ. പിന്നാരാ? ഭീഷ്മർ, കർണൻ, കൃപൻ, അശ്വത്ഥാമാവ്, വികർണൻ, സോമദത്തന്റെ പുത്രനായ ഭൂരിശ്രവസ എന്നിവരുമുണ്ട്. അപ്പൊ ഇതില് എല്ലാവരും ഇതുവരെ ഒരു യുദ്ധത്തിലും പരാജയപ്പെട്ടിട്ടില്ല, അങ്ങനത്തെ ആൾക്കാരാണ്. അപ്പം അത്രയും ഇതായിട്ടുള്ള ആൾക്കാരാണ് നമ്മുടെ സൈന്യത്തിലുള്ളത് എന്ന് പറയാണ്. അന്യേച്ച ബഹവ ശൂര മദർത്തേ തിക്ത ജീവിതാഹ നാനാ ശസ്ത്രപ്രഹരണാഹ സർവേ യുദ്ധ വിശാരദാഹ. എനിക്ക് വേണ്ടി സ്വജീവിതം അർപ്പിക്കുവാൻ ഒരുങ്ങി വന്നവരായിട്ട് ഇനിയുമുണ്ട് പല വീരയോദ്ധാക്കളും. നാനാവിധത്തിലുള്ള ആയുധങ്ങൾ കൈവശമുള്ളവരും സമരമുറയിൽ സുപരിചിതരുമാണവർ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? എനിക്ക് വേണ്ടി ഇവിടെയാണ് നമ്മൾ തെക്ത ജീവിതം. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? കഴിഞ്ഞ തവണ നമ്മൾ പറഞ്ഞത് പാണ്ഡവരെ വിജയിക്കാനുള്ള കാരണങ്ങളിൽ ഒന്ന് പറഞ്ഞത് ഇതാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത് നോക്കൂ ദുര്യോധനൻ? എനിക്ക് വേണ്ടി സ്വജീവിതം അർപ്പിക്കുവാൻ ഒരുങ്ങി വന്നവരായിട്ട് ഇനിയുമുണ്ട് പല വീരയോദ്ധാക്കൾ എന്നാണ് പറയുന്നത്. അപ്പൊ സ്വജീവിതം അർപ്പിക്കാൻ തയ്യാറായിട്ട്, അതായത് മരിക്കാൻ റെഡി ആയിട്ടെന്ന് പറയാണ്. അപ്പൊ ആദ്യം തന്നെ എനിക്ക് വേണ്ടി മരിക്കാൻ തയ്യാറായിട്ടെന്ന് പറയും. എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ തയ്യാറായിട്ടെന്നല്ല പറയുന്നത്, മരിക്കാൻ തയ്യാറായിട്ട്. അപ്പൊ അത് ശരിക്കും ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് വരുന്നത് എന്നുള്ള രീതിയിലാണ് നമ്മൾ വിജയത്തിന്റെ ലക്ഷണത്തിൽ പറഞ്ഞത്. പക്ഷെ തെക്തജീവിതം എന്ന് പറഞ്ഞ എന്താണ്? അവർക്ക് മരിക്കാൻ പേടിയില്ലാത്ത ആൾക്കാർ, അത്രയും ഇതായിട്ട് ഞാൻ എന്ത് വേണമെങ്കിൽ ചെയ്യാൻ തയ്യാറായിട്ടുള്ള ആൾക്കാർ എന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അങ്ങനത്തെ ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെയോ അവർക്ക് ഏത് തരത്തിലുള്ള ആയുധങ്ങൾ വേണമെങ്കിലും ഉപയോഗിക്കാൻ അറിയാം. അതുപോലെ സമരമുറകളിൽ സുപരിചിതരാണ്, അവർക്ക് യുദ്ധം ചെയ്ത് നല്ല പരിചയമുള്ള ആൾക്കാരുമാണ്. അത്രയും യുദ്ധവിശാരദരായിട്ടുള്ള ഒരുപാട് ആൾക്കാർ നമ്മളുടെ സൈന്യത്തിലുണ്ട് എന്ന് പറയാണ്. മറ്റൊരു വിധത്തിൽ പറയുകയാണെങ്കിൽ പാപിയായ ദുര്യോധനന്റെ പക്ഷത്ത് ചേർന്നത് കൊണ്ട് തന്നെ കുരുക്ഷേത്ര യുദ്ധത്തിൽ അവർ കൊല്ലപ്പെടുമെന്ന് തീർച്ചയായി കഴിഞ്ഞു. അതാണ് ഇതാ പറയുന്നത് തെക്തജീവിത എന്നുള്ളത് കൊണ്ട്. അത് എന്താണ് പറയണെങ്കിൽ ദുര്യോധന്റെ പക്ഷത്ത് യുദ്ധം ചെയ്യാൻ റെഡി ആയിട്ട് വന്ന ആൾക്കാരൊക്കെ എന്തായാലും മരിക്കാനാണ് പോകുന്നത്. കാരണം എന്താണ്? പാപിയായ ദുര്യോധന്റെ പക്ഷമാണ് അവർ ചേർന്നിട്ടുള്ളത്, ഭഗവാന്റെ പക്ഷമല്ല. മനസ്സിലാവുണ്ടോ? അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ എന്താണോ ഒരു പാപം ചെയ്യുന്ന ആൾക്കാരെ കൂട്ടത്തിലാണ് നമ്മൾ കൂടണമെന്നുണ്ടെങ്കിൽ ആ ഗുണങ്ങൾ തന്നെയാണ് നമ്മൾക്ക് ഉണ്ടാവുക. അതിന്റെ ശിക്ഷയും നമ്മൾക്ക് അനുഭവിക്കേണ്ടി വരും. അന്ന് നമ്മൾ പറഞ്ഞൂലേ, രത്നാകരനോട് ചോദിച്ചു, ഈ ശിക്ഷ ആരെങ്കിലും
നിങ്ങളുടെ രത്നാകരൻ എന്താ വിചാരിച്ചത്? തന്റെ ഫാമിലി. മൃഗാരിയും എന്താ വിചാരിച്ചത്? തന്റെ ഫാമിലി മുഴുവൻ നമ്മൾ ചെയ്ത എല്ലാ തെറ്റുകളും കൂടെ പാപം അനുഭവിക്കുന്നതാണ്. പക്ഷെ അവരോടൊക്കെ പോയി ചോദിച്ചപ്പോൾ അവരെന്താ പറഞ്ഞത്? അവരൊന്നും അതിന് തയ്യാറല്ല എന്നാണ് പറഞ്ഞത്, അല്ലേ? അപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം വേറൊരാള് അനുഭവിക്കില്ല, നമ്മൾ തന്നെ അനുഭവിക്കണം. അത് മനസ്സിലാക്കണം. അപ്പോൾ നമ്മളൊരു പാപിയായിട്ടുള്ള ഒരാളുടെ കൂടെയാണ് പക്ഷം ചേരണമെന്നുണ്ടെങ്കിൽ, പാപത്തിനാണ് നമ്മൾ കൂട്ടി നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും ആ പാപത്തിന്റെ ഒരു ഫലം നമ്മൾ അനുഭവിക്കും എന്നുള്ളതാണ്. അപ്പൊ എങ്കിലും ഈ സുഹൃത്തുക്കളുടെ ഏകോപിച്ച ഫലം തനിക്ക് വിജയം നേടിത്തരുമെന്ന് ദുര്യോധനൻ വിശ്വസിക്കുന്നു. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ദുര്യോധനൻ ഉറപ്പാണ്. കാരണം അത്രയും, കാരണം ഭീഷ്മരെയൊന്നും ഒരാൾക്ക് തോൽപ്പിക്കാൻ പറ്റില്ല, ദ്രോണാചാര്യരെ തോൽപ്പിക്കാൻ പറ്റില്ല. കാരണം ദ്രോണാചാര്യര് പഠിപ്പിച്ച ശിഷ്യന്മാരാണ് അപ്പുറത്തുള്ളൂ, അല്ലേ? ആചാര്യനാണ് ഇപ്പുറത്ത് നിൽക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ജയിക്കും എന്ന ദുര്യോധനന് ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപര്യാപ്തം തദസ്മാകം ബലം ഭീഷ്മാഭിരക്ഷിതം പര്യാപ്തം ദിതമേതേഷാം ബലം ഭീമാഭിരക്ഷിതം. അളവറ്റതാണ് നമ്മുടെ സൈന്യബലം, പിതാമഹനായ ഭീഷ്മരാൽ സുരക്ഷിതവുമാണത്. എന്നാൽ ഭീമൻ രക്ഷിച്ചു പോരുന്ന പാണ്ഡവ സൈന്യമാകട്ടെ വളരെ പരിമിതവും. അപ്പൊ 11 അക്ഷൗഹിണി പടകളാണ് ആർക്കുണ്ടായിരുന്നത്? കൗരവന്മാരുടെ സൈഡിലുണ്ടായിരുന്നത്. പക്ഷെ മറ്റൊരു പാണ്ഡവരുടെ സൈഡിലോ എത്രയുണ്ടായിരുന്നത്? 7 ഉണ്ടായിരുന്നത്. അപ്പൊ വളരെ കുറവാണ്, അല്ലേ? അവര് സൈന്യബലം നോക്കി കഴിഞ്ഞാൽ പാണ്ഡവരുടെ സൈഡ് വളരെ കുറവായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് നമ്മളുടെ സൈന്യബലം വളരെ അളവറ്റതാണ് എന്ന് പറയാണ് ആര്? ദുര്യോധനൻ. ദുര്യോധനന് എന്നും ഭീമനോട് അസൂയയുണ്ടായിരുന്നു. കാരണം താൻ കൊല്ലപ്പെടുകയാണെങ്കിൽ അത് ഭീമന്റെ കൈകൊണ്ടായിരിക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാവുന്നത് കൊണ്ട് തന്നെ. അപ്പൊ ദുര്യോധനന് എപ്പോഴും ഭീമനോട് അസൂയ ഉണ്ടായിരുന്നു. എന്താ കാരണം? ദുര്യോധനന് അറിയാം, ഞാൻ മരിക്കുകയാണെങ്കിൽ കൈക്കരുത്ത് കൊണ്ട് രണ്ടുപേരും ഒരേപോലെയാണുള്ളത്, അല്ലെ? ഹരേ കൃഷ്ണ. എപ്പോഴും എന്താണ് ഭീമന്റെ കൈകൊണ്ടാണ് മരിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ആർക്കറിയായിരുന്നു? ദുര്യോധനന് അറിയായിരുന്നു. അപ്പൊ എപ്പോഴും പകയാണ്. അറിയാലോ എത്ര തവണയാണല്ലേ ദുര്യോധന ഭീമനെ കൊല്ലാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ചും വിഷം കൊടുത്തിട്ടൊക്കെ ശ്രമിച്ചിട്ടുണ്ട്, അല്ലെ? കൊല്ലാനായിട്ട്. അപ്പൊ അത് കാരണം കൊണ്ട് ആ ഒരു അസൂയ ഉണ്ടാവാനുള്ള കാരണം എന്താണ്? ഭീമന്റെ കൈകൊണ്ടാണ് താൻ മരിക്കുക എന്ന് അറിയുന്നത് കൊണ്ടാണ് എന്നാണ് പറയുന്നത് കേട്ടോ. അയനീഷു ച സർവേഷു യഥാഭാഗമവസ്ഥിതാഃ ഭീഷ്മമേവാഭിരക്ഷന്തോ ഭവന്തഃ സർവ ഏവ ഹി. സൈന്യവ്യൂഹത്തിൽ മർമ്മസ്ഥാനങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഭീഷ്മ പിതാമഹന് പരിപൂർണ്ണ പിന്തുണ നൽകണം. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ എല്ലാവരും ഇങ്ങനെ പറഞ്ഞൂലേ, നിങ്ങളൊക്കെ വലിയ ആൾക്കാരാണ്, എന്നാണ് യുദ്ധത്തില് നിങ്ങളെപ്പോലെ ആരും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പേരെടുത്ത് പറഞ്ഞിട്ടല്ലേ ഭീഷ്മരും ദ്രോണരൊക്കെ പേരെടുത്ത് പറഞ്ഞു. അപ്പൊ ഇനി ദുര്യോധന തോന്നാണ്, ഇത് ചുറ്റുമുള്ള യുദ്ധം ചെയ്യാൻ നിൽക്കുന്ന കുറെ ആൾക്കാരുണ്ട്, അവരത് കേട്ടിട്ടുണ്ടാവും. അപ്പൊ അവരോട് പറയാണ്. അപ്പൊ ഇനി അവർക്ക് തോന്നില്ലേ അവര് കുറച്ച് പോരാ, ഇവരൊക്കെ വലിയ ആൾക്കാരാണെന്ന് പറയുമ്പോൾ അവർക്ക് ഒരു മോശമായി തോന്നാലോ. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ എന്താ പറയുന്നത്? അങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞിട്ട് സൈന്യത്തിനോട് പറയാണ്, സൈന്യവ്യൂഹത്തിൽ മർമ്മസ്ഥാനങ്ങളിൽ നിന്നുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഭീഷ്മ പിതാമഹനെ പരിപൂർണ്ണ പിന്തുണ നൽകണം. നിങ്ങളാണ് ഭീഷ്മ പിതാമഹനെ രക്ഷിക്കേണ്ടത്. അപ്പൊ ഇനി അവരെയും ഒന്ന് മേലെ, നിങ്ങളും ചെറിയ ആൾക്കാരൊന്നല്ല എന്നുള്ള രീതിയിൽ പറയുകയാണ് ആര്? ദുര്യോധനൻ. സൈന്യവ്യൂഹത്തിൽ മർമ്മസ്ഥാനങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഭീഷ്മ പിതാമഹന് പരിപൂർണ്ണ പിന്തുണ നൽകണം എന്നാണ് പറയുന്നത്. താൻ ഭീഷ്മരെ പുകഴ്ത്തി പറഞ്ഞത് മറ്റുള്ളവരെ അവഗണിക്കുകയായി കരുതുമെന്ന് സംശയിച്ച് ദുര്യോധനൻ സ്വാഭാവികമായ ചാതുര്യത്തോടെ സന്ദർഭാനുസൃതമായി ചുവടുമാറുന്നു. കണ്ടോ, ഏത് സമയത്ത് എങ്ങനെ നിൽക്കണമെന്ന് ആർക്ക് നന്നായിട്ട് അറിയാം? ദുര്യോധനൻ നന്നായിട്ട് അറിയാം, അല്ലേ? സ്വയം നിലത്തിന് വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിൽ ചെയ്യാൻ ദുര്യോധനൻ മടിക്കില്ല. അത്രയും സ്മാർട്ടാണ് എന്നാണ് പറയുന്നത്. തസ്യ സഞ്ജനയൻ ഹർഷം കുരുവൃത്ത പിതാമഹ സിംഹനാദം വിനദ്യോച്ചൈ ശംഖം ദദ്മൗ പ്രതാപവാൻ. അപ്പോൾ പരാക്രമിയും കുരു പിതാമഹനുമായ ഭീഷ്മർ ദുര്യോധനന് ആഹ്ലാദം ജനിപ്പിക്കുമാറ് സിംഹഗർജനം പോലെയുള്ള ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് തന്റെ ശംഖം എടുത്ത് ഊതി. അപ്പൊ ഇനി ഭീഷ്മരിനി ദുര്യോധന സന്തോഷമായിക്കോട്ടെ, ഇപ്പൊ യുദ്ധം തുടങ്ങേണ്ടതായി. അപ്പൊ കാഹളം മുഴങ്ങുക എന്ന് പറയും, അല്ലെ, യുദ്ധത്തിന്. അപ്പൊ അത് ഏറ്റവും ആദ്യം അത് തുടങ്ങുന്നത് ഒരു ശംഖനാദത്തിൽ കൂടെയാണ്. അപ്പൊ അതില് ഏറ്റവും വരിഷ്ഠനായിട്ട് ഏറ്റവും അതിന്റെ ആരാണോ നയിക്കുന്നത് അവരാണ് ഇത് ഊതുക. അപ്പൊ ഇവിടെ ആരാണ് ഏറ്റവും പ്രധാന സ്ഥാനത്തുള്ളത്? ഭീഷ്മരാണ്, അല്ലെ? അപ്പൊ വേഗം തന്നെ ഭീഷ്മർ എന്ത് ചെയ്തു? അദ്ദേഹം ദുര്യോധന ആഹ്ലാദം ജനിപ്പിക്കുമാറ് തന്റെ ശംഖെടുത്ത് ഊതി എന്നാണ് പറയുന്നത് ഭീഷ്മര്. അപ്പൊ യുദ്ധത്തിന്റെ തുടക്കമായി എന്നെല്ലാവർക്കും മനസ്സിലായി. ഭഗവാൻ കൃഷ്ണൻ മറുപക്ഷത്താകയാൽ ഈ യുദ്ധത്തിൽ വിജയം പ്രതീക്ഷിക്കാൻ വയ്യെന്ന് വിഷാദഗ്രസ്തനായ ദുര്യോധനന് ശംഖിന്റെ പ്രതീകത്തിലൂടെ ഭീഷ്മർ പരോക്ഷമായി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പക്ഷെ ഇവിടെ എന്താണ് എക്സ്പ്ലനേഷൻ നോക്ക്, വളരെ രസമാണ്. അപ്പൊ ഈ നമ്മൾക്ക് എന്താണ് ദുര്യോധന സന്തോഷമാവാൻ വേണ്ടിയിട്ട് എന്നുള്ള പോലെ ഊതിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും, ശംഖ് ഊതിയിട്ടുണ്ടെങ്കിലും, ശംഖ് എപ്പോഴും നമ്മുടെ ആരെയാണ് ശംഖ് ഊതണമെങ്കിൽ നമ്മൾ പറയുക? എപ്പോഴും ഭഗവാനെയാണ്, അല്ലെ?
ഭഗവാന്റെ ശംഖിന് എപ്പോഴും ഒരു പ്രാധാന്യമാണ്. അപ്പൊ ഒരു പരോക്ഷമായിട്ട് ഭീമൻ ഒരു ഇത് കൊടുക്കാണ്. ഈ ശംഖു ഊതുമ്പോ എന്തൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല, ദുര്യോധന ഇത്രയൊക്കെ പറയും, ഇത്രയും ഞങ്ങളൊക്കെ നിന്റെ കൂടെ ഉണ്ടായിട്ടും കാര്യമില്ല, ഇത്രയും സൈന്യം ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ഭഗവാൻ അപ്പുറത്താണുള്ളത്, അതുകൊണ്ട് വിജയം പ്രതീക്ഷിക്കേണ്ട എന്നുള്ളത് ഒരു മുന്നറിയിപ്പ് മാതിരിയാണ് ആ ശംഖു ഊതിയത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് ഭീഷ്മര്. കാരണം ഭീഷ്മരെ എല്ലാം അറിയാൻ ശുദ്ധഭക്തനാണ് അല്ലെ. എന്തായാലും ഭഗവാന്റെ പക്ഷത്താണ് ജയം ഉണ്ടാവുള്ളൂ എന്ന് ഭീഷ്മർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ എന്താണ് ഭീഷ്മരും ദ്രോണരും ഇവരെ പക്ഷത്ത് നിൽക്കാൻ എന്താ കാരണം? കാരണം ദുര്യോധനാണ് അവർക്ക് അവരെ ഭക്ഷണം, അവര് രാജ്യ കുടുംബത്തെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അവരുണ്ടായിരുന്നത് അല്ലെ. കാരണം അവരെ മക്കളെ പഠിപ്പിക്കുക എന്നുള്ള ലെവലിൽ വരുമ്പോ ആ രാജകുടുംബമാണ് അവരെ പോറ്റുക എന്ന് പറയില്ലേ, ഭക്ഷണം കൊടുക്കുന്നതിൽ അവരെല്ലാ കാര്യങ്ങളും നടത്തി കൊടുത്തിരുന്നത്. ആ ഒരു കമ്മിറ്റ്മെന്റ് എന്നുള്ള ലെവലിലാണ് ദ്രോണാചാര്യരും ഭീഷ്മരും ദുര്യോധനന്റെ പക്ഷത്ത് യുദ്ധം ചെയ്യുന്നത്. പക്ഷെ അവരെ ചായ്വ് എവിടേക്കാണ്? പാണ്ഡവരുടെ. കാരണം അവർക്കാണ് നീതിയുള്ളത്, അവർക്കാണ് രാജ്യം കൊടുക്കേണ്ടതെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ദുര്യോധനനോ ധൃതരാഷ്ട്രനോ സമ്മതിക്കാൻ തയ്യാറല്ല അല്ലെ. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം നടക്കുന്നത് തന്നെ. അപ്പൊ ഈ ശംഖിന്റെ പ്രതീകത്തിലൂടെ ഭീഷ്മർ എന്താണ് പറയുന്നത്? വിജയം പ്രതീക്ഷിക്കേണ്ട, അത്ര എളുപ്പമൊന്നല്ല എന്നുള്ളത് ഒരു ഇത് കൊടുക്കുകയാണ് എന്ന് പറയാണ്. ശങ്കാച്ച പടവാനക ഗോമുഖാഹ സഹസൈവാഭ്യഹന്യന്ത സശബ്ദസ്തു മൂലോഭവത്. അതിനെ തുടർന്ന് ശംഖ്, ചെണ്ട, മദ്ദളം, കാഹളം എന്നിവയുടെ ശബ്ദം എമ്പാടും ഉയർന്നു. യുദ്ധരംഗത്ത് കോലാഹലമായി. അതെ, അപ്പൊ ഇതിനോട് ചേർന്ന് എല്ലാം മുഴക്കും. ശംഖ്, ചെണ്ട, മദ്ദളം, കാഹളം. കണ്ടോ, കാഹളം, യുദ്ധകാഹളം മുഴങ്ങി എന്നാണ് പറയാ. കാഹളം വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം എന്താണ് അടുത്തത് യുദ്ധമാണ് എന്നുള്ളത്. തത് ശ്വേതേർഹയർയുക്തേ, ഒരു മിനിറ്റ് കേട്ടോ, 14 തത് ശ്വേതർഹയർയുക്തേ മഹതി ചന്ദനേ സ്ഥിതൗ മാധവ പാണ്ഡവശ്ചൈവ ദിവ്യൗ ശംഖൗ പ്രദത്മതുഃ. മറുവശത്ത് കൃഷ്ണാർജുനന്മാർ വെള്ളക്കുതിരകളെ പൂട്ടിയ വൻതേരിൽ നിന്നുകൊണ്ട് തങ്ങളുടെ ദിവ്യശംഖുകൾ മുഴക്കി. അപ്പൊ എങ്ങനത്തെ രഥത്തിൽ നിന്നുകൊണ്ടാണ് മുഴക്കിയത്? വെള്ളക്കുതിരകളെ പൂട്ടിയ വൻതേരിൽ നിന്നുകൊണ്ടാണ്. അപ്പൊ ആ തേരിന്റെ പ്രത്യേകത എന്താണ്? അത് ആ തേര് ആര് കൊടുത്തതാണ്? അഗ്നിദേവൻ കൊടുത്തതാണ്. ഓക്കെ, അപ്പൊ ഇവിടെ ഇത്രേ പറയുന്നുള്ളൂ. അപ്പം ഈ തേരിന്റെ പ്രത്യേകതകൾ എന്താണെന്നുണ്ടെങ്കിൽ, വെള്ളക്കുതിരകൾ പൂട്ടിയ തേരാണ്. ആ തേര് വന്നു കഴിഞ്ഞിട്ട് അർജുനന് ആരാണ് സമ്മാനമായിട്ട് കൊടുത്തത്? അഗ്നിദേവനാണ്. ആ തേരിന്റെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ, അത് ഏത് ദിശയിൽ പോയാലും ഏത് ലോകത്തിൽ പോയാലും ജയിച്ചിട്ടേ വരുള്ളൂ. എന്താണ് പ്രത്യേകത? ഏത് ദിശയിൽ പോയാലും, മൂന്ന് ലോകത്തിൽ പോയാലും, ഏത് ലോകത്ത് പോയി കഴിഞ്ഞാലും ജയിച്ചിട്ടേ വരുള്ളൂ എന്നുള്ളതാണ് ആ രഥത്തിന്റെ പ്രത്യേകത. പിന്നെ ആ രഥത്തിന്റെ കൊടിയിൽ ആരാണുള്ളത്? ഹനുമാനുണ്ട്. അപ്പൊ ഹനുമാനും കൂടി ഒരു വിജയ ചിഹ്നമാണ്. ഇതാണ് ആ തേരിന്റെ പ്രത്യേകത കേട്ടോ. അന്ന് വെള്ളക്കുതിരകൾ പൂട്ടിയ തേരാണ്, അഗ്നിദേവൻ കൊടുത്തതാണ്. അത് 3 ദിശകളിലും 3 ലോകങ്ങളിൽ പോയാലും ജയിച്ചിട്ടേ വരുള്ളൂ. അതിന്റെ കൊടിക്കൂരയിൽ ആരാണുള്ളത്? ഹനുമാന്റെ ചിഹ്നമുണ്ട്. ഹനുമാനും വിജയസൂചകമാണ് എന്നുള്ളതാണ് കേട്ടോ ഇത് തേരിന്റെ പ്രത്യേകത അവരുടെ. അപ്പൊ അവിടെ ആ തേരിൽ ഇരുന്നുകൊണ്ട് കൃഷ്ണാർജുനന്മാര് ദിവ്യ ശംഖുകൾ മുഴക്കി. ജയസ്തു പാണ്ഡുപുത്രാനാം യേഷാം പക്ഷേ ജനാർദ്ദനക. കൃഷ്ണ ഭഗവാൻ പാണ്ഡുപുത്രരുടെ കൂടെയാകയാൽ അവർ വിജയം നേടുന്നു. എവിടെയെല്ലാം ഭഗവത് സാന്നിധ്യമുണ്ടോ അവിടെയെല്ലാം ഐശ്വര്യദേവതയും വാഴുന്നു. ഭാഗ്യദേവത ഒരിക്കലും പ്രിയതമനെ പിരിയാറില്ല. അപ്പൊ ഇനി അടുത്ത ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്? എന്താണ്? ഭഗവാന്റെ സാന്നിധ്യം ഉണ്ട്. ഭഗവാൻ എവിടെയുണ്ടോ അവരെ കൂടെ ആരുണ്ടാവും? ലക്ഷ്മി ദേവി ഉണ്ടാവും അല്ലെ. ലക്ഷ്മി ദേവി എവിടെയാണുള്ളത്? ഭഗവാന്റെ നെഞ്ചിൽ എപ്പോഴും ഉണ്ട് അല്ലെ. പാദസേവനാണ് ലക്ഷ്മി ദേവി എപ്പോഴും. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ എവിടെ പോയി കഴിഞ്ഞാൽ ഭാഗ്യം കൂടെ ഉണ്ട്. ലക്ഷ്മി ദേവിയാണ് ഭാഗ്യത്തിന്റെ ദേവതയായിട്ട് പറയാ അല്ലെ. അപ്പൊ ഭഗവാൻ എവിടെയുണ്ടോ അവിടെ ഭാഗ്യം ഉണ്ടാവും. അതുകൊണ്ടാണ് ഹരേകൃഷ്ണ മന്ത്രം ജപിച്ച് ഭഗവാനെ നിങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവരൂ. ഭഗവാന്റെ കൂടെ ആര് വരും? ലക്ഷ്മി ദേവി വരും. അപ്പൊ എല്ലാവർക്കും ലക്ഷ്മി ദേവി മാത്രമല്ലേ വേണ്ടു. ഭഗവാൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ലക്ഷ്മി ദേവി വന്നാൽ മതി അല്ലെ. എല്ലാവർക്കും വീട്ടിൽ ലക്ഷ്മി ഉണ്ടാവണമെന്ന് എല്ലാവർക്കും ആഗ്രഹമാണ്. നന്നായിരിക്കണം, എല്ലാ കാര്യങ്ങളും നന്നായി നടക്കണം എന്ന്. അപ്പോൾ ലക്ഷ്മി ദേവി വരണമെങ്കിൽ ആര് കൂടെ ഉണ്ടാവണം? ഭഗവാൻ. അപ്പൊ നമ്മൾ ഭഗവത്ഗീത നമ്മളെ എന്താ പഠിപ്പിക്കുന്നത്? ഭഗവാനെ കൂടെ കൊണ്ടുവരും. ഭഗവാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ കൂടെ ലക്ഷ്മി ദേവി വരുമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ഭഗവാനെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ഭഗവാൻ നടത്തി തരും എന്ന് പറയുന്നത്. അപ്പൊ ഭാഗ്യദേവത ഒരിക്കലും പ്രിയതമനെ വേർപിരിയാറില്ല. പാണ്ഡവരുടെ വിജയചിഹ്നങ്ങൾ. കൃഷ്ണന്റെ വ്യക്തിപരമായ സാന്നിധ്യം വിജയം ഉറപ്പിക്കുന്നു അല്ലെ.
ആയത് കൃഷ്ണനാണ്. പിന്നെയോ പരമദിവ്യോത്തമ പുരുഷനാണ് തേരാളി. ജയസ്തു പാണ്ഡുപുത്രാനാം യേശാം പക്ഷേ ജനാർദ്ദന. ഇനി ഋഷികേശനായി കൃഷ്ണൻ ഒരു ശുദ്ധഭക്തന്റെ ഇന്ദ്രിയങ്ങളെ നേരിട്ട് നിയന്ത്രിക്കുന്നു. അപ്പൊ ഋഷികേശൻ എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ പേരാണ്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവൻ എന്നാണ് അതിന്റെ അർത്ഥം കേട്ടോ. അതുകൊണ്ടാണ് എല്ലാവരെയും ഒരു ശുദ്ധഭക്തന്റെ ഇന്ദ്രിയങ്ങളെ നേരിട്ട് നിയന്ത്രിക്കുന്നു. അതായത് ഭഗവാന്റെ കൺട്രോളിലാണ്. ഭഗവാനാണ് കൂടെയുള്ളതെന്നുണ്ടെങ്കിൽ നമ്മളെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. നമ്മുടെ ഓരോ പ്രവൃത്തി ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് നടക്കുക. അപ്പൊ എന്തെങ്കിലും തെറ്റ് പറ്റുമോ? ഇല്ല. ഇല്ല. ഭഗവാൻ അതുപോലെ ഇപ്പൊ പാണ്ഡവരെ നിയന്ത്രിക്കുന്നത് ഭഗവാനായതുകൊണ്ട് അവരുടെ സൈഡിൽ നിന്ന് ഒരു തെറ്റ് വരില്ല. മനസ്സിലാവുണ്ടോ പറയുന്നത്? അപ്പൊ ഭാഗ്യദേവത എവിടെയെല്ലാം ഭഗവത് സാന്നിധ്യമുണ്ടോ അവിടെയെല്ലാം ഐശ്വര്യദേവതയും വാഴുന്നു. ഭാഗ്യദേവത ഒരിക്കലും പ്രിയതമനെ പിരിയാറില്ല. ഇനി അടുത്തത് കുരുക്ഷേത്ര യുദ്ധം എന്ന് പറയുന്നത്, കുരുക്ഷേത്രം ഒരു പുണ്യസ്ഥലമാണ്. അപ്പൊ അവിടെ ഒരിക്കലും ഒരു പാപത്തിന് ജയം ഉണ്ടാവില്ല അല്ലെ, വിശുദ്ധ സ്ഥലത്തിന്റെ പ്രഭാവം. ഇനി അർജുനന്റെ കൊടിക്കൂറമേലെയുള്ള ഹനുമത് രൂപം. ഹനുമാൻ രാമരാവണ യുദ്ധത്തിൽ സഹായിച്ച രാമൻ വിജയിയായി. അങ്ങനെ ഹനുമാൻ എവിടെയുണ്ടോ അവിടെ വിജയം ഉണ്ടാവും. ഇനി വിഷ്ണുവിന്റെ ചിഹ്നം എന്താണ്? ശംഖ് വിഷ്ണുവിന്റെ ചിഹ്നമാണ് അല്ലെ. ഇത് പരോക്ഷമായി സൂചിപ്പിക്കുന്നത് ഭീഷ്മരുടെയും പാണ്ഡവരുടെയും ശംഖുകളാണ്. ഇനി ദിവ്യശംഖങ്ങൾ. അപ്പൊ കൃഷ്ണന്റെയും അർജുനന്റെ ഒക്കെ ദിവ്യശംഖുകളായിരുന്നു അല്ലെ, പാഞ്ചജന്യം ഒക്കെ. പാഞ്ചജന്യം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ ഇതാണ് അല്ലെ. ഇനി ദുര്യോധനെ സമാധാനിപ്പിക്കാൻ ഭീഷ്മന്റെ ശംഖ്. ഇനി ആ ശംഖ് ഇപ്പൊ ഭീഷ്മന്റെ ശംഖിലും എന്താണ് പറയുന്നത്? എന്താണ്? ഭഗവാനാണ് ശംഖ്. ഭഗവാൻ എവിടെയുണ്ടോ അവിടെയാണ് ജയം ട്ടോ എന്നാണ് സൂചിപ്പിക്കുന്നു എന്നല്ല ഇവിടെ പറഞ്ഞത്. ഇനി അഗ്നിദേവന്റെ രഥം. ഇനി എന്താണ്? പാണ്ഡവ സൈന്യം ശങ്കൂതിയപ്പോൾ കൗരവരുടെ ഹൃദയം ഇനി വരും ട്ടോ എന്ന് നമുക്ക് പറയാം. ഇനിയാണ് വരുന്നത്. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദദ്മൗമഹാശങ്കം ഭീമകർമ്മ വൃഗോദരക. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖമൂതി. അർജുനൻ ദേവദത്തവും ദുഷ്കര കർമ്മങ്ങളിൽ മുൻ നിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖവും മുഴക്കി. ഇനി ഓരോരുത്തരും അവരവരുടെ ശംഖാണ്. അർജുനന്റെ എന്താണ്? ദേവദത്തം. ഭഗവാന്റെ പാഞ്ചജന്യം. ഇത് രണ്ടും ദിവ്യശംഖുകളാണ്. ഇനി ഭീമം, പൗണ്ഡ്രം. പിന്നെയോ കൃഷ്ണൻ ഋഷികേശൻ എന്ന് അറിയപ്പെടുന്നു. സർവേന്ദ്രിയങ്ങളുടെയും ഉടമ എന്നാണ് ഋഷികേശൻ എന്ന വാക്കിന്റെ അർത്ഥം. ഋഷികേശൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉടമ, നിയന്ത്രിക്കുന്നവൻ എന്നാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ നിയന്ത്രണം ഭഗവാന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കാര്യങ്ങളെല്ലാം ഭഗവാൻ നോക്കിക്കോളും എന്നുള്ളതാണ്. ജീവജാലങ്ങളെല്ലാം കൃഷ്ണ ഭഗവാന്റെ അംശങ്ങൾ അത്രേ. അതുകൊണ്ട് അവയുടെ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ ഇന്ദ്രിയാംശങ്ങൾ തന്നെ. അപ്പൊ മനസ്സിലായോ? എല്ലാ ജീവജാലങ്ങളും ആരുടെ അംശമാണ്? ഭഗവാന്റെ അംശമാണ്. അതുകൊണ്ട് ഭഗവാന്റെ കൺട്രോളിലാണ് നമ്മളുടെ ഇന്ദ്രിയങ്ങൾ ഉണ്ടാവേണ്ടത്. നമ്മൾക്ക് പക്ഷെ ഭഗവാൻ എന്ത് ചെയ്യുന്നു? നമ്മൾക്ക് കുറച്ച് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. നല്ലതും ചീത്തയും പറഞ്ഞു തരും നമ്മൾക്ക്. എന്നിട്ട് പറയും നിങ്ങൾ എന്താ ചെയ്തോളൂ. അപ്പൊ അവിടെയാണ് തെറ്റുകൾ സംഭവിക്കുന്നത്. നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു ആ ഇന്ദ്രിയങ്ങളെ എന്നുള്ളതിനനുസരിച്ചിട്ടാണ് നമ്മുടെ കർമ്മങ്ങളും കർമ്മഫലങ്ങളും വരുന്നത്. അനന്ത വിജയം രാജ കുന്തിപുത്രോ യുധിഷ്ഠിരഃ നകുല സഹദേവശ്ച സുഘോഷമണി പുഷ്പകൗ കാശിശ്ച പരമേശ്വാസ ശിഖണ്ഡീ ച മഹാരഥഃ ദൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്വികീശ്ച പരാജിതഃ ത്രിപദോ ദ്രൗപദേയ ച സർവശ പൃഥിവീപദേ സൗഭദ്രശ്ച മഹാബാഹുഃ ശങ്കാൻ തദ്മോ പൃഥക് പൃഥക്. കുന്തിപുത്രനായ യുധിഷ്ഠിരൻ ആനന്ദവിജയം എന്ന ശങ്കൂതി. നകുല സഹദേവന്മാർ സുഘോഷമണി പുഷ്പകങ്ങളും. വിലാളി വീരനായ കാശിരാജാവും മഹാരഥനായ ശിഖണ്ഡിയും ദൃഷ്ടദ്യുമ്നൻ വിരാടൻ തോൽവി പിണയാത്ത സാത്വികി ദ്രുപദൻ ദ്രൗപദീപുത്രന്മാർ മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. അപ്പൊ എല്ലാവരും ശംഖിൽ എല്ലാ ആൾക്കാരും ശംഖ് മുഴക്കും ആ സമയത്ത്. പാണ്ഡുപുത്രന്മാരെ വഞ്ചിച്ച് തന്റെ മക്കളെ രാജസിംഹാസനത്തിൽ വാഴിക്കാനുള്ള ഈ ദുരുപദിഷ്ടമായ ശ്രമം നല്ലതിനല്ലെന്ന് സഞ്ജയ് നയപൂർവ്വം ധൃതരാഷ്ട്രരെ അറിയിക്കുകയാണ്. ഇതേതോ ഒരു ഇത് മാറിയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ സ്ലൈഡ്. ഇനി എന്താണ്? സഖോഷാരാഷ്ട്രാനാം ഹൃദയാനി വ്യധാരയത് നഭശ്ച പൃഥിവീം ചൈവ തുമൂലോ അഭ്യനുനാദയൻ. വിവിധ ശംഖങ്ങളിൽ നിന്ന് ഉയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലി കൊണ്ടു. ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഈ നാദഘോഷം വന്നു കഴിഞ്ഞപ്പോ നമ്മള് ആരാണ്? അർജുനൻ, കൃഷ്ണൻ, എല്ലാവരും, യുധിഷ്ഠിരൻ, എല്ലാവരും അവരുടെ ശംഖൂതിയില്ലേ. അപ്പൊ എന്താണ് മറ്റുള്ളവരുടെ ഹൃദയത്തിൽ വന്നത്? കൗരവന്മാരുടെ ഹൃദയത്തില് പിളർക്കുകയായി. അതൊരു പേടി വരാണ്. പെട്ടെന്ന് നമ്മൾ പേടിക്കില്ലേ ശബ്ദം കേട്ട്? അതുപോലെ എന്തുകൊണ്ടായിരിക്കും പേടി വരാൻ കാരണം? എനിക്കൊരു കാര്യം പറയാനുണ്ട്. പറഞ്ഞോളൂ മാതാജി. ശ്ലോകം മാത്രം കുറച്ചുകൂടെ സ്ലോയിൽ പറഞ്ഞു തന്നാൽ കുഴപ്പമില്ല. ശ്ലോകം മനസ്സിലാക്കാൻ വേണ്ടിയാ. ശരി, ഓക്കെ മാതാജി. അപ്പം ഞാൻ ഇനി കുറച്ച് സ്ലോ ആയിട്ട് പറയാം കേട്ടോ. ഓക്കെ മാതാജി. ഓക്കെ.
വിവിധ ശംഖങ്ങളിൽ നിന്ന് ഉയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലി കൊണ്ടു. ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. എന്തായിരിക്കും അവരെ ഹൃദയം പിളർന്നത്? കാരണം ഇത് ദിവ്യശാങ്കങ്ങളായതുകൊണ്ട് അതൊരു മുന്നറിയിപ്പ് മാതിരിയാണ്, എന്തോ അപകടം വരാൻ പോകുന്നുണ്ട്, ഒരു സൂചന മാതിരിയാണ്. ആരുടെ ഹൃദയത്തിലേക്ക് അത് വന്നത്? കൗരവന്മാരുടെ ഹൃദയത്തിലേക്ക്. അത് ദിവ്യശംഖങ്ങളാണ് അല്ലെ? അപ്പൊ അതുകൊണ്ട് അതാണ് പറയുന്നത് ഇവിടെ ഹൃദയം പിളർക്കുകയുണ്ടായി. എന്നാൽ ഇവരുടെ ശംഖനാദം കേട്ട് കഴിഞ്ഞപ്പോ പാണ്ഡവരുടെ ഹൃദയത്തില് അങ്ങനെയൊന്നും വന്നില്ല. എന്താ കാരണം? ഭഗവാന്റെ കൂടെയാണ് അവരുള്ളത് അല്ലെ? ഭഗവാന്റെ പ്രൊട്ടക്ഷൻ സംരക്ഷണത്തിലാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഹൃദയത്തിലൊന്നും ഒരു പേടിയും വന്നിട്ടില്ല. അപ്പൊ നമ്മള് എപ്പോഴും ഭഗവാന്റെ കൂടെ ഉണ്ടെങ്കിൽ ഏത് ആപത് ഘട്ടങ്ങളാണെങ്കിലും നമ്മൾക്ക് അതിനെ ധൈര്യപൂർവ്വം നേരിടാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മൾ പഠിക്കേണ്ട പാഠം അതാണ്. അപ്പൊ ഭഗവാനെ നമ്മൾ കൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എപ്പോഴും ഭഗവാൻ നാമം ജപിച്ചാല്, ഭഗവാനെ സ്മരിച്ചാല് എപ്പോഴും ഏത് അപകടഘട്ടമാണെങ്കിലും നമ്മൾക്ക് തരണം ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. പേടി വരില്ല എന്നുള്ളതാണ്. ദുര്യോധന പക്ഷത്തുള്ള ഭീഷ്മാദികൾ ശംഖൂതിയപ്പോൾ പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായി പറയുന്നില്ല. പക്ഷേ ഇവിടെ ധാർത്തരാഷ്ട്രന്മാരുടെ ഹൃദയങ്ങളെ ശംഖഘോഷം പിളർന്നു എന്ന് എടുത്തു കാണിക്കുന്നു. ഇത് കൃഷ്ണ ഭഗവാനിൽ പാണ്ഡവർക്കുള്ള വിശ്വാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഏതൊരു മഹാവിപത്തിന്റെ നടുവിലും പരമദിവ്യോത്തമ പുരുഷനിൽ അഭയം നേടിയവർക്ക് പേടിക്കാനില്ല. കണ്ടോ, ഭഗവാനിൽ എപ്പോഴും ഭഗവാന്റെ സ്മരണ ഉണ്ടാവുക. ഒരിക്കലും നമ്മൾക്ക് അപകടങ്ങൾ സംഭവിക്കില്ല എന്നല്ല, നമ്മളുടെ കർമ്മഫലങ്ങളനുസരിച്ച് നമുക്ക് അപകടം വരും, ദുഃഖങ്ങൾ വരും, ഒക്കെ വരും നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ? പക്ഷെ അതിനെ നേരിടാനായിട്ട് സാധിക്കും. ധൈര്യപൂർവ്വം ഭഗവാൻ നമ്മളെ സംരക്ഷിക്കാനായിട്ട് എപ്പോഴും കൂടെ ഉണ്ടാവും എന്നുള്ളതാണ്. അഥ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ ധാർത്തരാഷ്ട്രാൻ കപിധ്വജഃ പ്രവൃത്തേ ശസ്ത്രസമ്പാദേ ധനുരുദ്യമ പാണ്ഡവഃ ഹൃഷീകേശം തഥാ വാക്യം ഇതമാഹ മഹീപദേ. ഇതൊക്കെയാണോ മാതാജി? ഓക്കെ അല്ലേ? ഓക്കെ മാതാജി, ഓക്കെ മാതാജി. ഓക്കെ. അല്ലയോ രാജാവേ, പിന്നെ പാണ്ഡുപുത്രനായ അർജുനൻ ഹനുമാൻ കൊടിയടയാളമായുള്ള തേരിലിരുന്നു കൊണ്ട് വില്ലെടുത്ത് ശരങ്ങൾ ഉതിർക്കാൻ തയ്യാറായി. മറുവശത്ത് അണിനിരന്നു നിന്ന കൗരവ സൈന്യത്തെ നോക്കി കൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് അർജുനൻ എന്താ പറയുന്നത്? ഇപ്പൊ കൃഷ്ണനോട് പറയാണ്, ഹനുമാന്റെ കൊടിയടയാളം ഉണ്ട്, ഇതൊക്കെയാണ് വിജയലക്ഷണങ്ങൾ കേട്ടോ, ഇതൊക്കെ നിങ്ങൾക്ക് അറിയാലോ, കഴിഞ്ഞ തവണ പഠിച്ചതാണ് നമ്മൾ എല്ലാം അല്ലേ? അപ്പൊ ഇനി കൗരവ സൈന്യത്തെ നോക്കിയിട്ട് കൃഷ്ണനോട് പറയുകയാണ് അർജുനൻ. ഇത് ഹനുമത് രൂപം മറ്റൊരു വിജയ ചിഹ്നം അത്രേ. രാമരാവണ യുദ്ധത്തിൽ രാമന്റെ സഹായിയായിരുന്നു ഹനുമാൻ. രാമൻ വിജയിയായി. ഇപ്പോൾ അർജുനന്റെ രഥത്തിൽ അദ്ദേഹത്തെ സഹായിക്കാൻ രാമനും ഹനുമാനും ഉണ്ട്. രാമനാര? കൃഷ്ണൻ അല്ലേ? ഭഗവാൻ തന്നെയല്ലേ രാമനായിട്ടുള്ളത്? പിന്നെ ഹനുമാനും ഉണ്ട് അല്ലെ? അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ജയിക്കാൻ പോകുന്നത് ആരാണ്? പാണ്ഡവരാണ്. അർജുന ഉവാച സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപയമേച്യുത യാവദേതാൻ നിരീക്ഷേഹം യോധുകാമാനവസ്ഥിതാൻ കൈർമയാ സഹ യോദ്ധവ്യം അസ്മിൻ രണസമുദ്യമേ. അച്യുത, ച്യുതി അഥവാ വീഴ്ച പറ്റാത്തവനെ, ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേർ കൊണ്ടുവന്ന് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധാകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളത് എന്ന് ഞാനൊന്ന് കാണട്ടെ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അർജുനൻ ച്യുതി പറ്റാത്തവനെ എന്നാണ് പറയുന്നത്. അച്യുതൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് തെറ്റ് പറ്റാത്തവൻ. അപ്പൊ ഇവിടെ എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം എന്നുണ്ടെങ്കിൽ, എന്താണ് അർജുനൻ പറയുന്നത്? രണ്ട് സൈന്യത്തിന് മധ്യമായിട്ട് എന്റെ തേര് കൊണ്ടുവന്നത്. കാരണം തേരാളിയാണ് അല്ലെ ഭഗവാനാണ് തേര് ഓടിക്കുന്നത്. തേര് ഓടിക്കുന്ന ആളോടല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ പറയാണ്, ഇതിന്റെ സൈന്യത്തിന്റെ നടുവിൽ കൊണ്ടുവന്ന് എന്റെ തേര് കൊണ്ടുവന്ന് നിർത്തൂ എന്ന് പറയുകയാണ്. അപ്പൊ ഭക്തന്മാരോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹത്തിന് ഒരിക്കലും കുറവില്ല. അതുകൊണ്ട് ഇവിടെ അച്യുത എന്ന പേര് ഉപയോഗിക്കപ്പെട്ടു. അപ്പോ തേരാളിയായിട്ടാണ് ഭഗവാൻ വന്നത്. അത് തന്റെ സഹോദര തുല്യനാണ്, അതുപോലെ സുഹൃത്താണ്. ആ സ്നേഹം കൊണ്ടാണ് അല്ലെ അർജുനന്റെ തേരാളിയായിട്ട് വരാനായിട്ട് ഭഗവാൻ തയ്യാറായത്. അങ്ങനെ ആയിട്ട് പോലും അർജുനൻ പറയുമ്പോൾ ഉടനെ അനുസരിക്കുന്നുണ്ട് ഭഗവാൻ. എന്താണ് അർജുനൻ പറയുന്നത് അത് മുഴുവൻ ചെയ്യാണ് തേരാളി എന്നുള്ള ലെവലില്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനാണ് അല്ലെ. അപ്പൊ തോന്നാം, എന്തിനാണ് ഞാൻ ഇവരൊക്കെ പറയുന്നത്? ഞാൻ സൃഷ്ടിച്ച ഇവര് എന്നോട് ആജ്ഞാപിക്കേ എന്നുള്ള ഒരു തോന്നൽ ഒരിക്കലും ഭഗവാൻ കാണിക്കുന്നില്ല. ഒരു തേരാളിയാണെങ്കിൽ തേരാളികളുടെ കടമ എന്താണ്, ആ കടമ എങ്ങനെ ചെയ്യണമെന്ന് കാണിക്കുകയാണ്. അപ്പൊ ഭഗവാൻ ഇപ്പോഴും നമ്മൾക്ക് മാതൃകയാണ് കാണിക്കുന്നത്. ഏത് പൊസിഷനിലുള്ള ആളാണെന്നുണ്ടെങ്കിലും ആ സമയത്ത് ഏത് ജോലിയാണ് ചെയ്യുന്നത് അതിനോട് പൂർണ്ണമായി 100% സത്യസന്ധത പുലർത്തുക. ഏത് ജോലിയിലും മോശമില്ല എന്നുള്ളതും കൂടി ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മളാണ് പല ജോലികളെ പല തട്ടുകളായിട്ട് വെച്ചിട്ടുള്ളത്. ഭഗവാൻ തേരാളിയായപ്പോഴും സന്തോഷത്തോടു കൂടിയിട്ടാണ് ചെയ്തത് അല്ലെ. രാജഭരണം ചെയ്തപ്പോഴും സന്തോഷത്തോടു കൂടിയിട്ടാണ് ചെയ്തത്.
അതുപോലെ തന്നെ ഒരു ഗോപപാലനായിട്ട് പശുക്കളെ മേച്ചപ്പോഴും സന്തോഷവാനായിട്ടാണ് ചെയ്തത്. അപ്പൊ നമ്മളെ എന്താണ് പഠിപ്പിക്കുന്നത് ഭഗവാൻ? ഒന്നും ഒന്നിനും മേലെയോ താഴെയോ അല്ല, എല്ലാം തുല്യമാണ്. എല്ലാത്തിനും നമ്മൾ ബഹുമാനം കൊടുക്കണം, റെസ്പെക്ട് കൊടുക്കണം എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് അച്യുത ഏത് സന്ദർഭങ്ങളിലാണെങ്കിലും ഭഗവാൻ തെറ്റ് പറ്റാത്ത രീതിയിലാണ് ഉണ്ടാവുക എന്നുള്ളതാണ്. ഭക്തൻ എപ്പോഴും ഭഗവത് സേവനത്തിന് ഒരുക്കമാണ്. കൃഷ്ണനാകട്ടെ ഭക്തന് ഏതു വിധമെങ്കിലും സഹായം അരുളാൻ ഓരോ അവസരം പ്രതീക്ഷിച്ചുകൊണ്ടും ഇരിക്കുന്നു. ഭക്തന്മാരോട് ആജ്ഞാപിക്കുന്നതിനേക്കാൾ ശുദ്ധഭക്തന്മാരുടെ ആജ്ഞകൾ നിറവേറ്റുന്നതിലാണ് ഭഗവാൻ കൂടുതൽ സന്തോഷിക്കുന്നത്. അപ്പൊ ഭഗവാൻ എപ്പോഴും സന്തോഷം എന്താ? താൻ പറഞ്ഞ കാര്യം ശരിയാവോ തെറ്റോ എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഭക്തന്മാർ എന്ത് പറഞ്ഞുവോ അത് നിറവേറ്റി കൊടുക്കണം എന്നുള്ളതിലാണ് ഭഗവാൻ എപ്പോഴും സന്തോഷിക്കുന്നത്. യോച്യമാനാനവക്ഷേകം ഏതേത്ര സമാഗതാഃ ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേർ യുദ്ധേ പ്രിയ ചികീർഷവഃ. ദുർബുദ്ധിയായ ധൃതരാഷ്ട്രപുത്രനെ സന്തോഷിപ്പിക്കുവാനായി യുദ്ധത്തിന് ഒരുങ്ങി വന്നവരെ ഞാൻ കാണട്ടെ എന്ന് പറയാണ്. അപ്പോ എന്താണ് അർജുനൻ പറയുന്നത്? ദുർബുദ്ധിയായിട്ടുള്ള ആ ദുര്യോധനെ സന്തോഷിപ്പിക്കാനായിട്ട് യുദ്ധത്തിന് ഒരുങ്ങി വന്നവരെയൊക്കെ ഞാൻ കാണട്ടെ. കാരണം ദുര്യോധന പക്ഷത്ത് ചേർന്ന ആൾക്കാരൊക്കെ എങ്ങനെയുള്ള ആൾക്കാരായിരിക്കും? ദുര്യോധനനോട് ചായ്വുള്ള ആൾക്കാരായിരിക്കും അല്ലെ? അപ്പൊ തെറ്റായ ചിന്തകളാണ്. ദുര്യോധനൻ എപ്പോഴും നല്ല ചിന്തകളാണ് ഉണ്ടായിരുന്നത് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല അല്ലെ? തെറ്റായിട്ടുള്ള ഒരു കാര്യത്തിനാണ് ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ദുര്യോധനന്റെ ബുദ്ധിയുള്ള ആൾക്കാരാണ് ദുര്യോധനന്റെ പക്ഷത്തും ഉണ്ടാവുക അല്ലെ? കാരണം ഒരേ തൂവൽ പക്ഷികൾ ഒരുമിച്ചുണ്ടാവും നമ്മൾ പറയില്ലേ? ഒരേ ചിന്താഗതിയുള്ള ആൾക്കാരാണ് എപ്പോഴും ഒരുമിച്ച് നടക്കുക. നമ്മൾക്ക് ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ തന്നെ കുറച്ച് എന്താണ് കുടിക്കണം വലിക്കണം അങ്ങനത്തെ ഉള്ള ആൾക്കാരുടെ സുഹൃത്തുക്കളെ നോക്കി കഴിഞ്ഞാൽ എല്ലാവരും അങ്ങനെ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. കാരണം അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കും. എന്നാൽ നാമം ചെയ്യാൻ ഇഷ്ടപ്പെടണം, നമ്മൾ അമ്പലത്തിൽ പോകണമെന്നുള്ള ആൾക്കാരാണെങ്കിലോ അവരെ കൂടെയുള്ള ആൾക്കാരും അങ്ങനത്തെ ആൾക്കാരായിരിക്കും അല്ലെ? അപ്പൊ ഒരേ മനോഭാവമുള്ള ആൾക്കാരാണ് എപ്പോഴും ഒരുമിച്ച് കൂടുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ദുര്യോധനൻ പിതാവായ ധൃതരാഷ്ട്രന്റെ സഹായത്തോടെ പാണ്ഡവരുടെ രാജ്യം കൈയടക്കാൻ കുടിലതന്ത്രങ്ങൾ പ്രയോഗിക്കുകയാണെന്നത് ഏവർക്കും അറിയാവുന്ന രഹസ്യമത്രേ. അപ്പോൾ അതിന് കൂട്ടുനിൽക്കുന്നവരും ഒരേ വിധം തൂവലുള്ള പക്ഷികളായിരിക്കും. ആരെല്ലാം എന്ന് അറിയാൻ മാത്രമാണ്, അവരുമായി ഒത്തുതീർപ്പുണ്ടാക്കാനല്ല യുദ്ധക്കളത്തിൽ വെച്ച് അർജുനൻ ആ യോദ്ധാക്കളെ കാണാൻ ആഗ്രഹിച്ചത്. ഇനി ഈ ഒരു ശ്ലോകത്തോടു കൂടി നമുക്ക് ഇന്നത്തെ അവസാനിപ്പിക്കാം കേട്ടോ. ഏവം മുക്തോ ഹൃഷീകേശോ ഗുഡാകേശേന ഭാരത സേനയോരുഭയോർ മധ്യേ സ്ഥാപയിത്വാ രഥോത്തമം. സഞ്ജയൻ പറഞ്ഞു, ഹേ ഭാരതപുത്ര, അർജുനന്റെ വാക്കു കേട്ടിട്ട് കൃഷ്ണ ഭഗവാൻ ശ്രേഷ്ഠമായ ആ രഥത്തെ ഇരു സൈന്യങ്ങൾക്കും നടുവിൽ കൊണ്ട് നിർത്തി. എന്താണ് ഭഗവാൻ ചെയ്തത്? അർജുനന്റെ വാക്ക് കേട്ട് രഥത്തെ നടുവിൽ കൊണ്ടുവന്ന് നിർത്തി എന്നുള്ളതാണ്. അപ്പൊ ഇനി ഗുഡാകം എന്നാൽ നിദ്രയെ ജയിക്കുന്നവൻ എന്നർത്ഥം. ഗുഡാകം എന്ന് പറഞ്ഞാൽ എന്താണ്? ഗുഡാകം എന്ന് പറഞ്ഞാൽ നിദ്ര, ഉറക്കം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അതിന് വേറെ മീനിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിവില്ലായ്മ, അജ്ഞത എന്നും കൂടി അർത്ഥമുണ്ട് കേട്ടോ. അജ്ഞാനത്തെയും അത് സൂചിപ്പിക്കുന്നുണ്ട്. കൃഷ്ണനുമായുള്ള സൗഹാർദ്ദം മൂലം അർജുനൻ നിദ്രയെയും അജ്ഞാനത്തെയും കീഴടക്കിയിരിക്കുന്നു. അർജുനൻ എന്താണ് അജ്ഞാനത്തെ കീഴടക്കും ഭഗവാന്റെ കൂടെ ഉണ്ടായി. എങ്ങനെയാണ് നിദ്രയെ കീഴടക്കുന്നത്? അതാണ് അടുത്തതിൽ പറയുന്നത്. ഭക്തൻ ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഒരുപോലെ അയാൾക്ക് കൃഷ്ണന്റെ നാമം, രൂപം, ഗുണങ്ങൾ, ലീലകൾ എന്നിവയെ പറ്റി ചിന്തിക്കാതിരിക്കാൻ കഴിയില്ല. ഒരു ഭക്തന്റെ ഉറക്കത്തിലാണെങ്കിലും ഭഗവാന്റെ ഒരു ചിന്തയാവും. നിങ്ങൾ ഹരേ കൃഷ്ണ മന്ത്രം റെഗുലർ ആയിട്ട് ജപിക്കാൻ തുടങ്ങിയെന്ന് വെച്ചോളൂ. എപ്പോഴെങ്കിലും രാത്രി നമ്മൾ അറിയാണ്ട് ഉണർന്നു കഴിഞ്ഞാൽ നമ്മുടെ വായിൽ ആദ്യം വരെ ഹരേ കൃഷ്ണ എന്ന് വരും. മുഴുവൻ നാമം വന്നില്ലെങ്കിലും ഹരേ കൃഷ്ണ അല്ലെ കൃഷ്ണ അങ്ങനെ വരും. ആർക്കെങ്കിലും അനുഭവം ഉണ്ടോ? തീർച്ചയായിട്ടും അത് നമ്മൾക്ക് ആ ശീലം വന്നു കഴിഞ്ഞാണ്ടല്ലോ നമ്മൾ ഉറങ്ങി കഴിഞ്ഞു കഴിയും. എനിക്കിപ്പോ ആദ്യം വരുന്ന ഇത് ഹരേ കൃഷ്ണ വരും അല്ലേ? അത് ആ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാൻ തുടങ്ങിയാൽ അതാണ് എപ്പോഴും. അപ്പൊ നോക്കൂ, ഉറക്കത്തിലും കൂടി ഭഗവാന്റെ ഒരു സ്മരണ നമ്മൾക്ക് തരികയാണ് ഭഗവാൻ. എത്ര വലിയ കാര്യമാണ് അല്ലെ? അപ്രകാരം ഒരു കൃഷ്ണഭക്തന് കൃഷ്ണനെ പറ്റി ചിന്തിച്ചുകൊണ്ട് തന്നെ നിദ്രയെയും അജ്ഞാനത്തെയും ജയിക്കാം. ഇതിനെ കൃഷ്ണാവബോധം അഥവാ സമാധി എന്ന് പറയും. അതാണ് ഒരു ശുദ്ധഭക്തനായതുകൊണ്ട് എപ്പോഴും ഭഗവാന്റെ ചിന്തയാണ്. ഉറക്കത്തിലായാലും എഴുന്നേൽക്കുമ്പോഴായാലും ജപിച്ചുകൊണ്ടിരിക്കും അർജുനൻ. അതാണ് പറയുന്നത് കേട്ടോ. നിദ്രയെയും അജ്ഞാനത്തെയും ജയിച്ചവനാണ് ആര്? ഗുഡാകേശൻ. ഗുഡാകം എന്ന് പറഞ്ഞാൽ നിദ്ര അല്ലെങ്കിൽ അജ്ഞത എന്നുള്ളതാണ്. ഇനി അടുത്ത ശ്ലോകം നമ്മൾക്ക് നാളെ നോക്കാം. അപ്പൊ ഇതിന്റെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. നിങ്ങളുടെ കയ്യിൽ ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ. ആദ്യത്തെ ഇതുവരെയും കവർ ചെയ്ത ക്വസ്റ്റ്യൻസ് മാത്രമേ നോക്കാം. ഇന്ന് ദയവ് ചെയ്ത് ഒരു 10 മിനിറ്റ് നിങ്ങളൊന്ന് ഇരിക്കണം കേട്ടോ ക്ലാസ്സിൽ. എല്ലാവരും പോവാതെ ഇരിക്കണം. ക്വസ്റ്റ്യൻ ആൻസർ കഴിഞ്ഞു കഴിഞ്ഞാലും ഒരു കാരണം നിങ്ങളുടെ ഗ്രൂപ്പ് ഒന്ന് തിരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് അത് നിങ്ങളോട് സംസാരിക്കുന്നത്. നാളെ ഇതും ചൊല്ലണല്ലോ, ഭഗവത്ഗീത ചൊല്ലണം. അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യം ക്വസ്റ്റ്യൻസ് എടുക്കാം. ക്വസ്റ്റ്യൻസ് വായിച്ചോളൂ. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഭഗവത്ഗീതയിലെ 700 ശ്ലോകത്തിൽ ഭഗവാൻ എത്ര ശ്ലോകങ്ങൾ പറഞ്ഞിരിക്കുന്നു? 574.
സോറി, ഇപ്പൊ ശരി കേൾക്കുന്നില്ലേ? 574. ഇനി അടുത്ത ക്വസ്റ്റ്യൻ പറഞ്ഞോളൂ. മഹാരഥന്മാർ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? പറയൂ. 10,000 പേര് വന്നാല് ഇത്ര പേര് പറഞ്ഞില്ല. 60,000 60,000 പേര്. അതിരഥന്മാർ എന്ന് പറഞ്ഞാൽ 10,000 പേര്, മഹാരഥന്മാർ എന്ന് പറഞ്ഞാൽ 60,000 പേരാണ് കേട്ടോ. 60,000. ഇനി അടുത്ത ക്വസ്റ്റ്യൻ. ദുര്യോധനന് എന്നും ഭീമനോട് അസൂയ ഉണ്ടാകാൻ കാരണം എന്താണ്? എന്താ കാരണം? ഭീമന്റെ കൈകൊണ്ട് ഭീമന്റെ കൈകൊണ്ടാണ് വധിക്കപ്പെടുക എന്ന് അറിയുന്നത് കൊണ്ടാണ് ദുര്യോധനന് അസൂയ ഉണ്ടായിരുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? കൃഷ്ണാർജുനന്മാരുടെ പേരിന്റെ പ്രത്യേകത എന്താണ്? എന്താണ് നമ്മൾ പറഞ്ഞോളൂ. പറഞ്ഞോളൂ. ആദ്യത്തെ പോയിന്റ് എന്താണ്? ആദ്യത്തെ വെള്ള കുതിരകൾ പൂട്ടിയതാണ് അല്ലെ? 5 വെള്ള കുതിരകൾ പൂട്ടിയ പേരാണ്. സൂര്യ ഭഗവാൻ കൊടുത്തതാണ്. കൊടിയുടെ ചിഹ്നത്തിൽ മാതാജി അഗ്നിദേവനാണ് കൊടുത്തത്. സോറി അഗ്നിദേവൻ കൊടുത്തതാണ്. പിന്നെ പറയൂ. പോയിന്റ് കൊടിയിൽ ഹനുമാന്റെ ചിഹ്നമുണ്ട്. പിന്നെ അഗ്നിദേവൻ കൊടുത്തതുകൊണ്ട് ആ രഥത്തിന്റെ പ്രത്യേകത എന്താ? 3 ദിശകൾ. എല്ലാ ദിശകളിലും പോയാലും ഏത് ദിശകളിൽ പോയാലും ഏത് ലോകങ്ങളും ജയിച്ചിട്ടേ വരുള്ളൂ എന്നുള്ളതാണ്. ജയിച്ചിട്ടേ വരുള്ളൂ എന്നുള്ളതാണ് അതിന്റെ മെയിൻ പ്രത്യേകത കേട്ടോ. ഈ 4 പോയിന്റ് ആണ് ഇതിൽ പറയേണ്ടത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ദുര്യോധന പക്ഷത്തുള്ളവർ ശംഖു ഊരിയപ്പോൾ പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായി പറയുന്നില്ല. കാരണം എന്ത്? എന്താ കാരണം? അവരുടെ കൂടെ ഭഗവാനുണ്ട്. ഭഗവാന്റെ സംരക്ഷണത്തിലായതുകൊണ്ട്. അതെ, അവരുടെ കൂടെ ഭഗവാനുണ്ട്. ഓക്കെ. ഇനി അടുത്തത്. ഗൂഢാംഗം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഗൂഢാംഗം എന്നാൽ എന്താണ് അർത്ഥം? നിദ്രം അല്ലെങ്കിൽ അപ്പൊ ലാസ്റ്റ് പറഞ്ഞപ്പോ കേട്ടില്ല അല്ലെ? ഇപ്പൊ അതല്ലേ നമ്മൾ പറഞ്ഞേ. ഗൂഢാംഗം എന്നാൽ നിദ്ര. അതിൽ നോക്കൂ, ഫോണില് നോക്കൂ, കാണണില്ലേ? ഗൂഢാംഗം എന്നാൽ നിദ്രയെ ജയിക്കുന്നവൻ. അതുപോലെ അപ്പൊ നിദ്രയെയും അജ്ഞതയെയും ജയിക്കുന്നവൻ, കീഴടക്കിയവൻ എന്നാണ് അർത്ഥം. ഗുഡാക്കേശ് എന്ന് പറഞ്ഞാല് ഗുഡാകമല്ലേ ചോദിച്ചിട്ടുള്ളത്. ഗുഡാകം എന്ന് പറഞ്ഞാൽ നിദ്ര അല്ലെങ്കിൽ അജ്ഞാനം എന്നാണ് ഉത്തരം കേട്ടോ. ഗുഡാകം എന്ന് പറഞ്ഞാൽ നിദ്ര അല്ലെങ്കിൽ അജ്ഞാനം. ഗുഡാക്കേശൻ എന്നാണെന്നുണ്ടെങ്കിൽ നിദ്രയെ അല്ലെങ്കിൽ അജ്ഞാനത്തെ ജയിച്ചവൻ, കീഴടക്കിയവൻ. നിദ്ര അജ്ഞാനം, അജ്ഞാനത്തെ രണ്ടിനെ കുറിക്കുന്നതാണ് ഗുഡാകം. അത്രയും നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇനി നാളെ നോക്കാം. ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് നാളെ നോക്കാം കേട്ടോ. ശരി, ഓക്കെ. അപ്പൊ നമ്മൾ ഇനി ഇന്ന് എന്താ പരിപാടി? നമ്മളിപ്പോ വളരെ കുറവ് ആൾക്കാരാണ്. നമ്മൾ 50 പേരൊക്കെ കൂടുതൽ വന്നിരുന്ന ആൾക്കാരെ ലെവൽ 2 വന്നപ്പോഴേക്കും അത്ര പേർക്ക് ഭഗവാനെ വേണ്ടാന്ന് വെച്ചു. അവരൊക്കെ നോക്കൂ. ഹരേ കൃഷ്ണ. ഇനി ഭഗവാനെ കുറിച്ച് അറിയണ്ട, പഠിക്കേണ്ട, ഞങ്ങൾ എല്ലാം അറിഞ്ഞു എന്ന് പറഞ്ഞിട്ട് പോയതാണോ എന്ന് അറിയില്ല. ഹരേ കൃഷ്ണ. ഇനി നമ്മൾക്ക് നോക്കാം കേട്ടോ. ഒരു മിനിറ്റ്. വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യവച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കി ജയ, പ്രഭുപാദ് കി ജയ, ഗുരു മഹാരാജ് കി ജയ, ഗൗര പ്രേമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ.